Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna. Akita Mataji, Siri Mataji, Hare Krishna. Hare Krishna, Hare Krishna. Hare Krishna മക്കളെ. ഹരേ കൃഷ്ണ. സ്ക്രീനിൽ കാണുന്നില്ലേ? കാണുന്നില്ലേ മക്കളെ? പറയുന്നത് കേൾക്കണില്ലേ? ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. അപ്പം ഇന്നലെ നമ്മൾ തുടങ്ങി, പക്ഷെ കുറച്ചൊരു ഇതുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഇന്നലത്തെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പോവാം കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ് ഭഗവത്ഗീത നമ്മൾ മനസ്സിലാക്കിയിരുന്നു അല്ലെ? എന്താണ് ഭഗവത്ഗീത? ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ഭഗവാന്റെ ഗാനം. അതെ, ഭഗവാന്റെ ഗാനം അല്ലെ, ഭഗവാന്റെ പാട്ട് എന്നൊക്കെ പറയും. അതാണ് ഭഗവത്ഗീത അല്ലെ? അതായത് ഇത് എവിടുന്നാ ഭഗവത്ഗീത ഏതുമായി ബന്ധപ്പെട്ടതാണ്? ഏത് ഗ്രന്ഥവുമായി ബന്ധപ്പെട്ടതാണ്? മഹാഭാരതം. മഹാഭാരതം അല്ലെ? മഹാഭാരതം നമ്മൾ പഠിച്ചിട്ടുണ്ട്. മഹാഭാരതവും രാമായണവും ഒക്കെ നമ്മുടെ ഇതിഹാസങ്ങളാണ്. നമ്മുടെ ഭാരതത്തിന്റെ ഇതിഹാസങ്ങളാണ് മഹാഭാരതവും രാമായണവും ഒക്കെ. അപ്പം ആ മഹാഭാരതവുമായി ബന്ധപ്പെട്ട ഭാഗമാണ് ഇവിടെ നമ്മൾക്ക് ഭഗവത്ഗീതയിൽ അല്ലെ? അതായത് ഭീഷ്മപർവം, അത് ആ ഇത് വരുന്നതോടു കൂടിയാണ് ആ ഭാഗമാണ് ഏത് പറയുന്നത്? ഭഗവത്ഗീതയില് പറയുന്നത്. അപ്പം അത് നമ്മൾ പഠിച്ചു. പിന്നെ ഇതൊരു യുദ്ധം നടക്കുന്ന രംഗാണ് അല്ലെ? ആര് തമ്മിലാണ് യുദ്ധം നടക്കുന്നത്? കൗരവരും പാണ്ഡവരും. അപ്പൊ നമ്മൾ ചോദിക്കും, ആരാണ് കൗരവര് എന്ന് വെച്ചാൽ നമ്മൾ എന്താ പറയാ? ആരാണ് പാണ്ഡവര്? ആരാണ് കൗരവര്? ആരുടെ മക്കളാണ്? മക്കളായിരുന്നു കൗരവര്? ധൃതരാഷ്ട്രയുടെ മക്കള്. എല്ലാരും പറയൂ കേട്ടോ. രേവതി, അവന്തിക ഒക്കെ പറയൂട്ടോ. എന്താണ്? അപ്പൊ ധൃതരാഷ്ട്രയുടെ മക്കളാണ് ആര്? കൗരവർ. എത്ര പേരെ അറിയോ? എത്ര പേരുണ്ടായിരുന്നു? 100 അല്ലെ? 100 ആണ്. അതുപോലെ അവർക്കൊരു സഹോദരി, ഒരേ ഒരു സഹോദരിയാണ് ഉണ്ടായിരുന്നത് അല്ലെ? അതുകൂടി 101 ഉണ്ടാവും. 100 സഹോദരന്മാരും ഒരു സഹോദരി. അവരെയാണ് കൗരവര്, ധൃതരാഷ്ട്രയുടെ മക്കള്. കൗരവര് എന്ന് ഒന്നിച്ചു പറയൂ കേട്ടോ. പക്ഷെ എന്നാലും ഇവിടെ നമ്മൾ പറയുന്നത് കൗരവര് എന്ന് പറഞ്ഞാല് ധൃതരാഷ്ട്രയുടെ 100 മക്കളും. പാണ്ഡവര് എന്ന് പറഞ്ഞ ആരാണ്? പാണ്ഡവര് പഞ്ചപാണ്ഡവന്മാരെന്ന് പറയാം. അപ്പൊ എത്ര പേരുണ്ട്? 5 പേര് അല്ലെ? 5 പേര്. അത് ആരുടെ മക്കളാണെന്നാ പറഞ്ഞത്? പാണ്ഡു രാജാവിന്റെ അല്ലെ? ധൃതരാഷ്ട്രവും പാണ്ഡു തമ്മിൽ ആരാണ്? ജ്യേഷ്ഠനും അനിയനുമാണ് അല്ലെ? ധൃതരാഷ്ട്ര ജ്യേഷ്ഠനാണ്, അനിയനാണ്. ചേട്ടനും അനിയനാണ് അല്ലെ? അപ്പം അങ്ങനെ അവരുടെ മക്കളാണ് കൗരവരും പാണ്ഡവരും. എന്നിട്ട് നമ്മൾ എന്താ പറഞ്ഞത്? പിന്നെ അപ്പൊ ഇതൊക്കെ നമുക്ക് പഠിക്കാനുള്ള അവസരം തരുന്നത് ആരാണ്? ഇപ്പൊ നമ്മൾ ഭഗവത്ഗീതയൊക്കെ പഠിക്കുന്നത് നമ്മളെ ആരുടെ കാരുണ്യം കൊണ്ടാണ്, അല്ലെ ആരുടെ ഇതുകൊണ്ടാണ്? അതിനുള്ള അവസരം നമുക്ക് തന്നത് ആരാണ്? പ്രഭുപാദ് അല്ലെ? ആരാണ് പ്രഭുപാദ്? ശ്രീല പ്രഭുപാദ് അല്ലെ? ഭഗവത്ഗീത യഥാരൂപം അല്ലെ? ഇസ്കോൺ സ്ഥാപിച്ചത് ആരാണ്? അപ്പൊ നമ്മൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ അല്ലെ? രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ കീഴിലുള്ള ഇതിലാണ് നമ്മൾ ഇത് പഠിക്കുന്നത്, ഭഗവത്ഗീത പഠിക്കുന്നത്. അപ്പൊ ഈ ഇസ്കോൺ സ്ഥാപിച്ചത് ആരാണ്? ദിവ്യപൂജ്യ ശ്രീമദ് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ ആണ്. ദിവ്യപൂജ്യ ശ്രീമദ് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ. അദ്ദേഹമാണ് എന്ത് സ്ഥാപിച്ചത്?
ഇസ്കോൺ. എന്താ സ്ഥാപിച്ചത്? ഇസ്കോൺ സ്ഥാപിച്ചത് അല്ലെ. അപ്പൊ ഇദ്ദേഹം ഇസ്കോൺ സ്ഥാപിച്ചു. ഇദ്ദേഹം അല്ലെ ഭഗവാന്റെ നാമങ്ങൾ പ്രചരിപ്പിക്കുക, ഭഗവാന്റെ ഭഗവത്ഗീത പ്രചരിപ്പിക്കുക, ഭാഗവതം പ്രചരിപ്പിക്കുക, ഭഗവാനെ പറ്റി കൂടുതൽ പ്രചരിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ആര് ശ്രീല പ്രഭുപാദ് എന്ത് ചെയ്തത്? ഇസ്കോണിന് രൂപം നൽകിയത്. മനസ്സിലായോ? അപ്പൊ എന്താണ് ഇസ്കോൺ? ഇസ്കോൺ എന്ന് പറഞ്ഞാൽ എന്താണ്? അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി. കണ്ടോ? അപ്പൊ നിങ്ങൾ എല്ലാവരും ഒരു പുസ്തകം എടുക്കണം, ഒരു പേന എടുത്തിട്ട് ഇങ്ങനെയുള്ള പ്രധാന കാര്യങ്ങളൊക്കെ ഒന്ന് എഴുതി വെക്കണം. മനസ്സിലായോ? അപ്പം അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയാണ് എന്ത്? ഇസ്കോൺ. അതിന്റെ ഇംഗ്ലീഷ് ആണ് എന്ത്? ഇന്റർനാഷണൽ സൊസൈറ്റി ഫോർ കൃഷ്ണ കോൺഷ്യസ്നസ്. എന്താ പറയാ? ഇന്റർനാഷണൽ സൊസൈറ്റി ഫോർ കൃഷ്ണ കോൺഷ്യസ്നസ്. അതാണ് എന്ത്? അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി, ഇസ്കോൺ എന്ന് പറയും. എന്താ പറയാ? ഇസ്കോൺ. കേട്ടില്ലേ? കേട്ടിട്ടുണ്ടോ ഇസ്കോൺ? ഹരേ കൃഷ്ണ. ആരും കേട്ടിട്ടില്ലേ? ഇസ്കോൺ കേട്ടിട്ടില്ലേ? ഹരേ കൃഷ്ണ. കേട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് പറഞ്ഞാൽ മതി. അറിയോ ഇസ്കോൺ? കേട്ടിട്ടുണ്ടോ? അല്ല കേട്ടിട്ടില്ലേ? കേട്ടിട്ടില്ലെങ്കിൽ മനസ്സിലാക്കിക്കോളൂ. കേട്ടിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി ശ്രദ്ധിച്ചാൽ മതി, കുഴപ്പമില്ല. അപ്പൊ ഇസ്കോൺ സ്ഥാപിച്ചത് ആരാണ്? ശ്രീമദ് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ. ദിവ്യ പൂജ്യ ശ്രീമദ് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരാണ് എന്ത് സ്ഥാപിച്ചത്? അദ്ദേഹമാണിത് അല്ലെ. അദ്ദേഹമാണിത് എന്ത് സ്ഥാപിച്ചത്? ഇസ്കോൺ സ്ഥാപിച്ചത്. കേട്ടോ? അദ്ദേഹമാണ് സന്യാസി ശ്രേഷ്ഠനാണ്. അപ്പം ദിവ്യ പൂജ്യ ശ്രീമദ് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ. നമ്മള് അദ്ദേഹത്തെ പറയുക ശ്രീല പ്രഭുപാദർ എന്നാണ് പറയാറുള്ളത്. പക്ഷേ അദ്ദേഹത്തിന്റെ ഫുള്ള് പേരാണെന്ത്? ദിവ്യ പൂജ്യ ശ്രീമദ് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ. മനസ്സിലായോ? പ്രഭുപാദ് എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം തന്നെയാണ്. ശ്രീല പ്രഭുപാദ് എന്ന് പറയാറുണ്ട്. പ്രഭുപാദ് എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം തന്നെയാണ്. മനസ്സിലായോ? അപ്പൊ ഇദ്ദേഹമാണ് നമുക്ക് ഈ മഹത്തായ ഭഗവത്ഗീത ഇത്ര എളുപ്പത്തിലും അല്ലെ ഇത്ര നന്നായിട്ടും പഠിക്കാൻ ഉള്ള അവസരം ഉണ്ടാക്കിയത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ വിവർത്തനാണ് അല്ലെ യഥാരൂപം. ഭഗവത്ഗീത യഥാരൂപം എന്നതാണ് അദ്ദേഹത്തിന്റെ വ്യാഖ്യാനത്തിന്റെ അല്ലെ അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ പേര്. അപ്പൊ ആ പുസ്തകം നമ്മൾ പഠിക്കുന്ന സമയത്ത് എന്താണ്? ഭഗവത്ഗീത വളരെ മനോഹരമായിട്ടും ലളിതമായിട്ടും അല്ലെ കുട്ടികൾക്ക് പോലും വായിച്ച് മനസ്സിലാക്കാവുന്ന രീതിയിൽ വളരെ വിശദമായിട്ടും വളരെ ലളിതമായിട്ടും അവതരിപ്പിച്ചു. ശ്രീല പ്രഭുപാദര് അവതരിപ്പിച്ചു. അപ്പൊ അദ്ദേഹത്തിനോട് നമ്മളുടെ അളവറ്റ കാരുണ്യം നമ്മൾ അറിയിക്കുകയാണ്. നമ്മളെ ഇസ്കോണിലെ എല്ലാവരുടെയും ഗുരു അല്ലെ, ഇസ്കോൺ ഇതിൽ പ്രവേശിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഇത് പഠിക്കുന്ന എല്ലാവരുടെയും ഗുരു ആണ് ആര്? ശ്രീല പ്രഭുപാദ്. ആരാണ്? ശ്രീല പ്രഭുപാദ്. മനസ്സിലായോ? അപ്പൊ എല്ലാവരും ഇത് ഭഗവത്ഗീത പഠിച്ച് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി ഭഗവാനെ കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കാനും അറിയാനും ശ്രമിച്ചിട്ട് എന്ത് ചെയ്യാ? അപ്പൊ ഇത് ഭഗവാനെ കുറിച്ച് അറിയുന്നവർക്ക് മാത്രമേ എന്തുണ്ടാവുള്ളൂ? ഭഗവാനെ കുറിച്ച് ഭക്തി ഉണ്ടാവുള്ളൂ അല്ലെ. നല്ല നിഷ്കളങ്കമായ പരിശുദ്ധമായ ഭക്തി ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? നമ്മൾ നാമം ജപിക്കണം. ഭഗവാനെ കുറിച്ച് കൃത്യമായിട്ട് അറിയണം. അപ്പൊ ഭഗവാനെ കുറിച്ച് കൃത്യമായിട്ട് അറിയാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് എന്ത്? ശ്രീല പ്രഭുപാദരുടെ ഈ ഭഗവത്ഗീത യഥാരൂപം വായിക്കുക ചെയ്യുക, മനസ്സിലാക്കുക, പഠിക്കുക. അത് നമ്മൾ ഓരോ തവണ വായിക്കുമ്പോഴും എന്താണ്? നമ്മളത് കൂടുതൽ കൂടുതൽ മനസ്സിലാക്കും. അപ്പം ഇസ്കോൺ സ്ഥാപിച്ചത് ആരാണ്? പ്രഭുപാദ്. അദ്ദേഹത്തിന്റെ ഫുള്ള് പേരാണെന്ത്? ശരിക്കുള്ള മുഴുവൻ പേരാണെന്ത്? ദിവ്യ പൂജ്യ ശ്രീമദ് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ. മനസ്സിലായോ? അപ്പൊ ഇദ്ദേഹമാണ് ഇസ്കോൺ സ്ഥാപിച്ചത്. ഇസ്കോണിന്റെ ഫുള്ള് പേരെന്താണ്? കൃഷ്ണാവബോധ സമിതി എന്ന് പറയും. അല്ലെങ്കിൽ എന്താ പറയാ? ഇന്റർനാഷണൽ സൊസൈറ്റി ഫോർ കൃഷ്ണ കോൺഷ്യസ്നസ്. ഇന്റർനാഷണൽ സൊസൈറ്റി ഫോർ കൃഷ്ണ കോൺഷ്യസ്നസ്. ഇതാണ് നമ്മൾ പറഞ്ഞത്. ഇതൊക്കെ ഇന്നലെ മാതാജി പറഞ്ഞിട്ടുണ്ടാവും അല്ലെ. അപ്പൊ നമ്മളൊന്നുകൂടി ഇങ്ങനെ സൂചിപ്പിച്ചു പോവാം. അപ്പൊ ഇത് ശ്രീല പ്രഭുപാദരാണ്. അദ്ദേഹം കുട്ടി അല്ലെ, അഭയ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. ചെറുതാകുന്ന സമയത്ത് അഭയ് ആയിരുന്നു. അപ്പൊ ആ അഭയ് എന്ന കുട്ടി ചെറുപ്പത്തിൽ തന്നെ 3-4 വയസ്സുള്ള സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ പിതാവ് നല്ല ഭക്തനായിരുന്നു.
പിതാവ് നല്ല ഭക്തനായതുകൊണ്ട് അല്ലെ, പിതാവിന്റെ ആഗ്രഹം എന്തായിരുന്നു? ഈ കുട്ടി അല്ലെ, അഭയ്ചരന്റെ, അങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ പേര്, അഭയ്ചരൺ, അതാണ് AC എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ തന്റെ മകൻ നല്ലൊരു വൈഷ്ണവനാവണം എന്നായിരുന്നു ആ പിതാവിന്റെ ആഗ്രഹം. പിതാവിന്റെ പേരാണെന്ത്? ഗൗർ മോഹൻഡെ. അല്ലെ, ഗൗർ മോഹൻഡെ എന്ന പിതാവ് വസ്ത്രവ്യാപാരിയായിരുന്നു. അതുപോലെ മാതാവിന്റെ പേരാണെന്ത്? ശ്രീമതി രജനി. അപ്പോൾ ഗൗർ മോഹൻഡെയുടെയും ശ്രീമതി രജനിയുടെയും മകനായിട്ട് 1896 പ്രഭുപാദ് കൊൽക്കത്തയിൽ ജനിച്ചത്. ഇവിടെയാണ് 1896 എവിടെ ജനിച്ചു? കൊൽക്കത്തയിൽ ജനിച്ചു. ഉത്തരം മനസ്സിലാക്കിയോ? ഹരേ കൃഷ്ണ. അല്ലെ, ഇനി ഇദ്ദേഹമാണ് എന്ത് സ്ഥാപിക്കുന്നത്? 1965 ഇദ്ദേഹം അമേരിക്കയിലേക്ക് പോയി. ഇന്ത്യയിൽ അദ്ദേഹത്തിന് വല്ലാതൊന്നും എന്താണ് ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കാനൊന്നും സാധിച്ചില്ല. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഗുരു ആവശ്യപ്പെട്ട പ്രകാരം ഗുരു അദ്ദേഹത്തോട് പറഞ്ഞെന്താ വെച്ചാല്, മറ്റു രാജ്യങ്ങളിൽ പോയിട്ട്, ഇംഗ്ലീഷ് അറിയാവുന്ന ആളാണല്ലോ, മറ്റു സ്ഥലങ്ങളിൽ പോയിട്ടില്ല, പാശ്ചാത്യ രാജ്യങ്ങളിൽ പോയിട്ട് ഭഗവത്ഗീത ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കാൻ ആവശ്യപ്പെടാൻ. ആ നിർദ്ദേശം അനുസരിച്ച് അദ്ദേഹം അങ്ങോട്ട് പോയി. എന്നിട്ട് പിന്നെ 1965 അദ്ദേഹം എന്ത് ചെയ്യുന്നത്? 1966 അദ്ദേഹം എന്ത് ചെയ്തു? ഹരേ കൃഷ്ണ പ്രസ്ഥാനം ആരംഭിച്ചു. എന്താണ്? 1966 ശ്രീല പ്രഭുപാദ് എന്താ ആരംഭിച്ചത്? ഹരേ കൃഷ്ണ പ്രസ്ഥാനം ആരംഭിച്ചു. ഹരേ കൃഷ്ണ പ്രസ്ഥാനം തന്നെയാണ് എന്ത്? ഇസ്കോൺ. മനസ്സിലായോ? അപ്പൊ ചെറുതായിരിക്കുമ്പോൾ തന്നെ ഇവൻ നല്ല ഭക്തനായിരുന്നു. അദ്ദേഹം നല്ല ഭക്തനായിരുന്നു. എന്നിട്ട് അദ്ദേഹം മറ്റു കുട്ടികളൊക്കെ കളിപ്പാട്ടവും അങ്ങനെയൊക്കെ ഇട്ട് കളിക്കുന്ന സമയത്ത് ഇദ്ദേഹം അച്ഛനോട് ആവശ്യപ്പെട്ടത് എന്താണെന്ന് വെച്ചാല്, ഒരു രഥം ഉണ്ടാക്കി തരാൻ ആവശ്യപ്പെട്ടു. എന്നിട്ട് ആ രഥത്തില് രഥം എന്ന് പറഞ്ഞാൽ ജഗന്നാഥ സ്വാമി ക്ഷേത്രത്തിലാണ്, ജഗന്നാഥപുരിയിലാണ് എന്ത് നടക്കുന്നത്? രഥോത്സവം. നല്ല അതിമനോഹരമായ രഥോത്സവം ജൂൺ മാസത്തിലാണ് നടക്കുക. അപ്പം ആ രഥോത്സവം അനുകരിച്ചുകൊണ്ട് ഇദ്ദേഹം എന്ത് ചെയ്തു? ജഗന്നാഥനെയും ബലഭദ്രസ്വാമിയെയും സുഭദ്രാമയ്യെയും ഒക്കെ വെച്ചിട്ട് എന്ത് ചെയ്തു? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ആ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് തന്റെ സുഹൃത്തുക്കളെയൊക്കെ കൂട്ടി, തന്റെ ഒപ്പം പ്രായമുള്ള മറ്റു കുട്ടികളെയും കൂട്ടി, അയൽ വീട്ടുകളിലൊക്കെ ഉള്ള എല്ലാവരെയും കൂട്ടിയിട്ട് എന്ത് ചെയ്തു? മനോഹരമായ ഒരു രഥയാത്ര സംഘടിപ്പിച്ചു. അപ്പൊ അന്ന് തൊട്ടേ അദ്ദേഹത്തിന് എന്ത് താല്പര്യമായിരുന്നു? ഭഗവാനോടും ഭഗവാനുമായിട്ടുള്ള കളികളും ഭഗവാനെ കുറിച്ച് അറിയുക, ഭഗവാനെ കുറിച്ച് സംസാരിക്കുക, അതൊക്കെ ആരുടെ ഇഷ്ടം? ചെറുപ്പത്തിൽ തന്നെ ആരുടെ ഇഷ്ടം? അഭയുടെ ഇഷ്ടം. അങ്ങനെ അദ്ദേഹം വളരും തോറും എന്തായിട്ട് മാറി? നല്ലൊരു ഭക്തനായിട്ട് മാറി. ഇത്ര മനസ്സിലായില്ലേ? അപ്പൊ അദ്ദേഹമാണ് ഉണ്ടോ ഈ മാലയൊക്കെ കഴുത്തിലിട്ടിരിക്കുന്നത്? അദ്ദേഹമാണ് ശ്രീല പ്രഭുപാദ്. അദ്ദേഹം ഓരോ സ്ഥലത്ത് ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലിയിട്ട് ഡാൻസ് ചെയ്യാണ്, വളരെ ആത്മാർത്ഥമായിട്ട് ഭഗവാനെ അല്ലെ. അപ്പം അദ്ദേഹം അമേരിക്കയിലേക്ക് പോയ സമയത്ത് അദ്ദേഹത്തിന് പലതരത്തിലുള്ള പ്രയാസങ്ങളൊക്കെ നേരിട്ടിരുന്നു. അതൊന്നും വകവെക്കാതെ അദ്ദേഹം എന്ത് ചെയ്തു? അമേരിക്കയിലെത്തി. യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കപ്പലിൽ തന്നെ അദ്ദേഹത്തിന് രണ്ട് തവണ ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി എന്ന് പറയുന്നത്. 2 തവണ ഹാർട്ട് അറ്റാക്ക് ഉണ്ടായിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് ഭഗവാന്റെ ആ കാരുണ്യം കൊണ്ട് മാത്രം അതൊക്കെ തരണം ചെയ്ത് അദ്ദേഹത്തിന് എവിടെ എത്താൻ സാധിച്ചു? അമേരിക്കയിൽ എത്താൻ സാധിച്ചു. അതുപോലെ അമേരിക്കയിൽ നിന്ന് അദ്ദേഹത്തിന് ചെന്ന സമയത്തൊന്നും അത്ര സ്വീകരണം അല്ലെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ലഭിച്ചിരുന്നില്ല. അദ്ദേഹത്തെ ആരും അറിയില്ല. ഒരു സന്യാസിയായിട്ടുള്ള ആളായിരുന്നു. ആ ഒരു സന്യാസി ഒരു പാശ്ചാത്യ നാട്ടിലെത്തിയാല് നമുക്കറിയാം പെട്ടെന്നൊന്നും ആളുകൾ അംഗീകരിക്കൊന്നുമില്ല അല്ലെ. പക്ഷെ ഇദ്ദേഹം ക്രമേണ എന്ത് ചെയ്തു? ഹരേ കൃഷ്ണ മന്ത്രം പ്രചരിപ്പിച്ചു. തുടർന്ന് ഭഗവത്ഗീതയിലെ അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ക്ലാസ് എടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എന്ത് ചെയ്തു? ക്രമേണ അദ്ദേഹത്തിന് അവിടെ കുറച്ച് ആളുകളെയൊക്കെ സംഘടിപ്പിക്കാനും അങ്ങനെയൊക്കെ കഴിഞ്ഞു. പിറ്റത്തെ വർഷം തന്നെ അദ്ദേഹത്തിന് എന്ത് സാധിച്ചു? അദ്ദേഹത്തിന്റെ ഗുരുവിന്റെയും ഭഗവാന്റെയും ഒക്കെ അനുഗ്രഹം കൊണ്ട് എന്ത് സാധിച്ചു? ഇസ്കോൺ സ്ഥാപിക്കാൻ സാധിച്ചു. അപ്പൊ അത് ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പാട്ട്. മറന്നു പോയത് കേട്ടോ. അപ്പൊ ഇത് ആര് തമ്മിലുള്ള സംഭാഷണമാണിത്? ഭഗവത്ഗീത അതാണ് നമ്മള് ഈ ഇസ്കോൺ മാംഗ്ലൂരിലുള്ള രാധാ ഗോവിന്ദ ടെമ്പിളിലുള്ള രാധാകൃഷ്ണന്മാരുടെ ഫോട്ടാണിത്. അപ്പം രാധാകൃഷ്ണന്മാരുടെയും പ്രഭുപാദിന്റെയും ഭഗവാന്റെയും ഒക്കെ അനുഗ്രഹം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക?
ഗീത പഠിക്കാൻ തുടങ്ങാണ്. എല്ലാവർക്കും നന്നായിട്ട് മനസ്സിലാക്കാനും പഠിക്കാനും ഒക്കെ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഇദ്ദേഹമാണ് നാമനിഷ്ഠ പ്രഭു അല്ലെ. ഇസ്കോൺ മാംഗ്ലൂർ ടെമ്പിൾ പ്രസിഡന്റ് ആണ് ഇദ്ദേഹം. അല്ലെ ബിടെക് ഒക്കെ കഴിഞ്ഞ IIT-യിലൊക്കെ നല്ല ഉയർന്ന പദവിയൊക്കെയുള്ള അല്ലെ ഉയർന്ന വിദ്യാഭ്യാസമൊക്കെ നേടിയിട്ടുള്ള മഹാഭക്തനാണ് ഇദ്ദേഹമാണ്. ഇപ്പം ഇത് നടത്തുന്നത് അല്ലെ ഇസ്കോൺ മാംഗ്ലൂർ ടെമ്പിളിന്റെ എന്താണ് പ്രസിഡന്റ് ആണ്. അപ്പം അതൊക്കെ നമ്മൾ മനസ്സിലാക്കാം. തുടർന്ന് ഹരേ കൃഷ്ണ. ഇതൊക്കെ മനസ്സിലായില്ലേ? പറയുന്നതൊക്കെ മനസ്സിലായില്ലേ മക്കളെ? ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. പറയുന്നത് മനസ്സിലാവുന്നില്ലേ? ഹരേ കൃഷ്ണ, പറയുന്നത് കേൾക്കുന്നില്ലേ മക്കളെ? കേൾക്കുന്നുണ്ട്. മനസ്സിലാവുന്നില്ലേ? ഞാൻ ശ്രദ്ധിക്കൂ കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ ഇതാണ് ശ്രീല പ്രഭുപാദ് ഉണ്ടോ? ശ്രീല പ്രഭുപാദിന്റെ പ്രധാനപ്പെട്ട ശിഷ്യരിൽ ഒരാളായിരുന്ന ഒരു ശ്രീ ജയപതാക സ്വാമി ആരാണ്? ജയപതാക സ്വാമി അല്ലെ. ജയപതാക സ്വാമി. അപ്പൊ ശ്രീല പ്രഭുപാദിൽ നിന്ന് ആര് ദീക്ഷ വാങ്ങി? ജയപതാക സ്വാമി ദീക്ഷ വാങ്ങി. ജയപതാക സ്വാമിയിൽ നിന്നാണ് ആര് ദീക്ഷ എടുക്കുന്നത്? നാമനിഷ്ഠദാസ് പ്രഭു ദീക്ഷ എടുക്കുന്നത്. നാമനിഷ്ഠദാസ് പ്രഭു ദീക്ഷ എടുത്തത്. അപ്പൊ ആ ഗുരു പരമ്പര അല്ലെ, ആ ഗുരു പരമ്പരയുടെ അനുഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഈ ഭഗവത്ഗീത പഠിക്കുന്നതും. അപ്പൊ അങ്ങനെ പഠിക്കുമ്പോഴാണ് നമുക്ക് എന്ത് മനസ്സിലാവുക? ഭഗവത്ഗീത നമുക്ക് മനസ്സിലാക്കാനും ഭഗവാനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും അറിയാനും നമുക്ക് സാധിക്കുള്ളൂ. അപ്പൊ ശ്രീല പ്രഭുപാദിന്റെ പ്രിയപ്പെട്ട ശിഷ്യനായിരുന്നു ജയപതാക സ്വാമിജി. ജയപതാക സ്വാമിയുടെ ശിഷ്യനാണ് ആര്? അല്ലെ. ജയപതാക സ്വാമിക്ക് എത്രയോ 60,000-ലധികം ശിഷ്യന്മാരുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ശിഷ്യൻ തന്നെയാണ് ആര്? നാമനിഷ്ഠദാസ് പ്രഭു. ഇദ്ദേഹമാണ് നമുക്ക് ഭഗവത്ഗീത പഠിക്കാനുള്ള ഈ സുവർണ അവസരം ഉണ്ടാക്കി തന്നത്. അപ്പൊ അവരുടെയൊക്കെ അനുഗ്രഹത്തോടു കൂടി അല്ലെ നമുക്ക് ഗീത പഠനം തുടങ്ങാം. അപ്പൊ എന്താണ് ഭഗവത്ഗീത? അത് നമ്മൾ പഠിച്ചു അല്ലെ. ഭഗവാന്റെ ഗാനം അല്ലെ, ഭഗവാന്റെ പാട്ട് എന്നൊക്കെ പറയാം. അപ്പൊ ഇത് നമുക്കറിയാം. അപ്പൊ നമുക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടാകുന്ന സമയത്ത് അല്ലെ, നമുക്ക് എന്തെങ്കിലും വല്ലാത്തൊരു പ്രയാസം വരുമ്പോ നമ്മൾ ആരെയാ വിളിക്കുക? നമ്മൾ വിഷമം വരുമ്പോ സങ്കടം വരുമ്പോ ഭഗവാനെ വിളിക്കും അല്ലെ. ഈശ്വരാന്ന് വിളിക്കും അല്ലെ. ഈശ്വരാ, ഭഗവാനെ രക്ഷിക്കണേ അല്ലെ, ഭഗവാനെ സങ്കടം മാറ്റി തരണേ എന്നൊക്കെ പറയൂ അല്ലെ. അപ്പൊ നമ്മൾ അങ്ങനെ നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്ന സമയത്ത് അപ്പൊ അതിന് പരിഹാരമായിട്ട് നമുക്ക് ഭഗവാൻ തന്നതാണ് എന്ത്? ഭഗവത്ഗീത അല്ലെ. ഭഗവാനെ നേരിട്ട് കാണാനുള്ള യോഗ്യത ഒന്നും നമുക്കൊന്നുമില്ല. ഉണ്ടോ? ഇല്ല. പക്ഷെ ഭഗവാൻ നൽകിയിട്ടുള്ള ഭഗവത്ഗീതയിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഭഗവാനെ അറിയാനും മനസ്സിലാക്കാനും ഭഗവാന്റെ വാക്കുകൾ നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്യാനെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് വളരെയധികം അല്ലെ സന്തോഷത്തിലും സമാധാനത്തിലും സുഖത്തിലും ജീവിക്കാനും സാധിക്കും. അപ്പൊ നമ്മൾ എന്ത് പ്രയാസം ഉണ്ടെങ്കിലും നമ്മൾ ആരെയാണ് വിളിക്കേണ്ടത്? ഭഗവാനെയാണ് വിളിക്കേണ്ടത് അല്ലെ. കൃഷ്ണ കൃഷ്ണ, എന്റെ കൃഷ്ണ അല്ലെ. കൃഷ്ണ എന്ന് വിളിക്കുന്ന സമയത്ത് അപ്പൊ ആ യഥാർത്ഥ കൃഷ്ണൻ തന്നെയാണ് എന്ത്? ഭഗവത്ഗീത. അതായത് ഇതിലുള്ള വാക്കുകൾ മുഴുവൻ ആരുടെ വാക്കുകളാണ്? വേറെ ആരെയും പറഞ്ഞ വാക്കുകളാണോ? അതിലുള്ളത്? ഭഗവത്ഗീതയിലെ കൂടുതലും വാക്കുകൾ ആര് പറഞ്ഞതാണ്? ഭഗവാൻ പറയുന്നതാണ്. ഭഗവാനാണ് ഇതിലുള്ള കൂടുതൽ വാക്കുകളും പറഞ്ഞത്. അതായത് ഭഗവത്ഗീതയിൽ എത്ര ശ്ലോകങ്ങളുണ്ട് എന്നൊക്കെ നമ്മൾ പഠിച്ചത്? 700 ശ്ലോകങ്ങളുണ്ട്. എത്രയാണ്? 700 ശ്ലോകങ്ങളാണുള്ളത്. എത്ര അധ്യായങ്ങളാണ്? ചാപ്റ്റേഴ്സ് എത്രയാണ്? 18 ചാപ്റ്റേഴ്സ്. എത്രയാണ്? 18 ചാപ്റ്റേഴ്സ് ആണുള്ളത്. 18 ചാപ്റ്റേഴ്സിൽ എത്ര ശ്ലോകങ്ങളുണ്ട്? 700 ശ്ലോകങ്ങളുണ്ട്. അപ്പൊ അത്രയും മനസ്സിലായില്ലേ? അപ്പൊ ഭഗവത്ഗീതയിൽ എത്ര ശ്ലോകങ്ങളുണ്ട്? 700 ശ്ലോകങ്ങളുണ്ട്. എത്ര അധ്യായങ്ങളാണുള്ളത്? 18 അധ്യായങ്ങൾ. ആ 18 അധ്യായങ്ങൾ നമ്മൾ ഓരോ ദിവസവും ഓരോ അധ്യായങ്ങള് ചുരുക്കി മനസ്സിലാക്കിയിട്ട് 18 ദിവസം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ഭഗവത്ഗീതയെ കുറിച്ച് അടിസ്ഥാനപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കും.
ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ ചിലപ്പോ 2 3 വർഷങ്ങൾ 4 വർഷങ്ങൾ പഠിച്ചാൽ തീരാത്ത അത്രയും അഗാധമാണ് അല്ലെ, അത്രയും ആഴമുള്ള ഗ്രന്ഥമാണ്. അത് നമ്മൾ കേവലം 18 ദിവസം കൊണ്ട് മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്, അതിനെക്കുറിച്ച് കുറച്ചു കാര്യങ്ങൾ അല്ലെ, അതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രം നമ്മൾ മനസ്സിലാക്കുകയാണ് ചെയ്തത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിരിക്കണം, അതൊക്കെ മനസ്സിലാക്കണം. അപ്പൊ നമുക്ക് എന്ത് വിഷമം ഉണ്ടെങ്കിലും ഭഗവാൻ തന്നെ അതിന് പരിഹാരം തന്നിട്ടുള്ളതാണ്. എന്ത് ഇതാണ്ടോ, ഏത് ഭക്തനായാലും അല്ലെ, നമ്മൾ ഭഗവാനെ ആശ്രയിക്കുന്നവർക്ക് ഭഗവാൻ കൊടുത്ത സാധനമാണ് എന്ത്, ഭഗവത്ഗീത. ഈ ഭഗവത്ഗീത നമ്മൾ ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി ആദരവോടുകൂടി ഗീതയെ സമീപിക്കുകയാണെങ്കിൽ, അതെടുത്ത് നമ്മൾ മനസ്സിലാക്കുകയും വായിക്കുകയും ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ ഏത് പ്രശ്നത്തിനും ഉള്ള പരിഹാരം ഇതിലുണ്ട്, ഭഗവത്ഗീതയിൽ ഉണ്ട്. അപ്പൊ അതാണ് പറഞ്ഞിട്ടുള്ളത്. നോക്കൂ, അത് മാത്രല്ല ഭഗവത്ഗീതയാണ് നമ്മുടെ ലൈഫ് മാനുവൽ. ഇപ്പൊ നമുക്കറിയാം, നമ്മൾ എന്തെങ്കിലും ഒരു ഇലക്ട്രോണിക് ഉപകരണം കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന സമയത്ത് അല്ലെ, മിക്സി, ഗ്രൈൻഡർ, വാഷിംഗ് മെഷീന്, TV അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങുന്ന സമയത്ത് നമുക്ക് അതിന്റെ കൂടെ ഒരു ചെറിയ പുസ്തകം കിട്ടാറുണ്ട്. കണ്ടില്ലേ? ഫാന് വാങ്ങുമ്പോ ഒക്കെ കിട്ടും, കണ്ടിട്ടില്ലേ? അല്ലെ, എന്താണത്, എന്താ ഇതിന് പറയാ, അതിന്റെ മാനുവലാണ്. ആ ഉപകരണത്തെ കുറിച്ച് അതിൽ പറയും, അതിന്റെ പ്രവർത്തനത്തെ കുറിച്ചും അതിന്റെ അത് ഓണാക്കുന്നതും ഓഫാക്കുന്നതും അതെങ്ങനെയൊക്കെ പ്രവർത്തിപ്പിക്കണം എന്നൊക്കെ അതിൽ പറയും. അപ്പൊ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് ആ പുസ്തകം വായിച്ചു നോക്കിയാൽ മതി. അതുപോലെയാണ് ഈ ഗീതയെ എന്താ പറയുന്നത്, ലൈഫ് മാനുവൽ എന്നാ പറയുന്നത്. അപ്പൊ നമ്മളെ ജീവിതത്തിൽ എപ്പോഴും സുഖമാണോ നമുക്കുള്ളത്? എല്ലായ്പ്പോഴും സുഖമായിരിക്കും ഉള്ളത്? അല്ല, പലതരത്തിലുള്ള വിഷമങ്ങൾ ഉണ്ടാവും, സങ്കടങ്ങൾ ഉണ്ടാവും, വേദനകൾ ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. അപ്പൊ ഒക്കെ നമുക്ക് അതിനൊക്കെ ഒരു പരിഹാരം നമുക്ക് എവിടുന്ന് കിട്ടും? ഭഗവത്ഗീതയിൽ നിന്ന് കിട്ടും അല്ലെ, ഭഗവത്ഗീതയിൽ നിന്ന് കിട്ടും. അതാണ് ഭഗവത്ഗീത എന്ത് പറയുന്നത്, ലൈഫ് മാനുവൽ. എന്താ പറയുന്നത്? ലൈഫ് മാനുവൽ അല്ലെ, നമ്മുടെ ജീവിതത്തിന്റെ ഒരു മാനുവലാണ്, ലൈഫ് മാനുവലാണ് അത് ഭഗവത്ഗീത. എന്ത് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും അല്ലെ, അത് നമ്മള് ഭഗവാനോട് പറഞ്ഞിട്ട്, അല്ലെ, ഭഗവാനെ എനിക്കിങ്ങനെ ഒരു വിഷമമുണ്ട്, ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് ഭഗവാനോട് ചോദിച്ചാൽ നമുക്ക് ഭഗവത്ഗീത വായിക്കുമ്പോൾ അതിനുള്ള വ്യക്തമായ ഉത്തരം കിട്ടും. മനസ്സിലായോ? അതുകൊണ്ടാണ് ഗീതയെ എന്ത് പറയുന്നത്, ലൈഫ് മാനുവൽ എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ ഇത് ആര് തമ്മിലുള്ള സംഭാഷണമാണ്? കൃഷ്ണനും അർജുനനും. അർജുനൻ ആരാണ്? കൃഷ്ണൻ ആരാണെന്ന് നമുക്ക് മനസ്സിലായി. കൃഷ്ണൻ ആരാണ്? എല്ലാറ്റിന്റെയും ഉറവിടം ആരാണ്? കൃഷ്ണനാണ് അല്ലെ. സർവപ്രപഞ്ചത്തിലുള്ള സർവചരാചരങ്ങളുടെയും ഉറവിടം അല്ലെ, എല്ലാത്തിന്റെയും ആവിർഭാവം എവിടുന്നാണ്? ഭഗവാനിൽ നിന്നാണ് അല്ലെ. അപ്പൊ ഭഗവാനും പിന്നെ ആരാണ്? അർജുനൻ ആരാണ്? പഞ്ചപാണ്ഡവരിലുള്ള ആളാണ്. പഞ്ചപാണ്ഡവർ എന്ന് പറഞ്ഞാൽ പാണ്ഡവർ 5 പേരാണ്. ആരൊക്കെയായിരുന്നു പഞ്ചപാണ്ഡവർ? അറിയോ? പഞ്ചപാണ്ഡവർ ആരൊക്കെയാണ്? യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ, സഹദേവൻ, നകുലൻ. നകുലൻ, വെരി ഗുഡ് അല്ലെ. അർജുനൻ അല്ല, ധർമ്മപുത്രര്, ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ. ഇവര് 5 പേരാണ്. അതായത് ഈ 5 പേരില് ധർമ്മപുത്രര് പറയും, അല്ലെങ്കിൽ യുധിഷ്ഠിരൻ എന്ന് പറയും. യുധിഷ്ഠിരനും ഭീമനും അർജുനനും കുന്തിദേവിയുടെ പുത്രനാണ്. പാണ്ഡുവിന് 2 ഭാര്യമാരുണ്ടായിരുന്നു. കുന്തിദേവി ഉണ്ടായിരുന്നു, പിന്നെ ആരാണ്? മാദ്രി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ത്രീയും കൂടി ഉണ്ടായിരുന്നു. ആ മാദ്രിയുടെ മക്കളാണ് ആര്? നകുലനും സഹദേവനും. അപ്പൊ ശ്രദ്ധിക്ക. അപ്പൊ കുന്തിദേവിയുടെ അപ്പം ഇത് മൈക്ക് ഓഫ് ആക്കി വെക്കൂ കേട്ടോ. ജാനവി കൃഷ്ണൻ, മൈക്ക് ഓഫ് ആക്കൂ കേട്ടോ. അപ്പൊ എന്താണ് പറഞ്ഞത്? ഇത് പറഞ്ഞു, എന്താ പറഞ്ഞത്? കുന്തിദേവിയുടെ 3 മക്കളും അല്ലെ, യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ. മാദ്രിയുടെ 2 മക്കളും ആരാണ്? നകുലനും സഹദേവനും. അതായത് ഈ
പാണ്ഡുവിനൊരു ശാപം ഉണ്ടായിരുന്നു. ഒരു ശാപം എന്ന് വെച്ചാൽ അതായത് സ്ത്രീകളുമായി ബന്ധപ്പെടുന്ന സമയത്ത് അദ്ദേഹത്തിന് മരണം സംഭവിക്കുക എന്നുള്ളൊരു ശാപം കിട്ടി. അങ്ങനെയാണ് അവര് അപ്പം മാദ്രിയുമായി ഇതാവുന്ന സമയത്ത് എന്തുണ്ടായി, അദ്ദേഹം മരണപ്പെടുകയാണ്. അപ്പൊ അദ്ദേഹം മരണപ്പെട്ടപ്പോ മാദ്രി എന്ത് ചെയ്തു, മാദ്രി അദ്ദേഹത്തിന്റെ ചതയിൽ ചാടി മരിക്കുകയാണ്. അപ്പം ഈ മക്കളെ പൂർണ്ണമായിട്ടും വളർത്തേണ്ട അല്ലെ മക്കളുടെ ഉത്തരവാദിത്വം ആരെ ഏറ്റെടുത്തു? കുന്തി ദേവി ഏറ്റെടുത്തു. മനസ്സിലായോ? അപ്പം അങ്ങനെ ഈ 5 പേരെയും വളർത്തി വലുതാക്കി എടുത്തത് ആരാണ്? വളർത്തിയത് കൊണ്ടുവന്നത് ആരാണ്? കുന്തി ദേവിയാണ്. മനസ്സിലായോ? അപ്പൊ അർജുനനും കൃഷ്ണനും തമ്മിലുള്ള സംഭാഷണമാണ് ഇതിൽ നടക്കുന്നത്, ഭഗവത്ഗീതയിൽ കാണാൻ കഴിയുന്നത്. ഇനി ഭഗവാൻ ഒരു പേരുണ്ട്, പാർത്ഥസാരഥി എന്ന് പറഞ്ഞ ആരാണ്? പാർത്ഥസാരഥി എന്ന് പറഞ്ഞ ആരാണ്? കൃഷ്ണനാണ്. അതായത് പാർത്ഥൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചു അർജുനനാണ്. പാർത്ഥ പൃഥ, കുന്തിദേവിക്ക് വേറൊരു പേരുണ്ട് പൃഥ. പൃഥ എന്ന് പറഞ്ഞാല് കുന്തിദേവിയാണ്. ആ പൃഥയുടെ പുത്രൻ എന്ന അർത്ഥത്തിലാണ് അർജുനനെ എന്ത് പറയുന്നത്? പാർത്ഥൻ എന്ന് പറയുന്നത്. പൃഥയുടെ പുത്രൻ എന്നതുകൊണ്ടാണ് അർജുനൻ എന്ത് പേര് പറയുന്നത്? പാർത്ഥൻ. അപ്പൊ ഭഗവാന്റെ അല്ലെ അർജുനന്റെ തേര് അല്ലെ, കുരുക്ഷേത്ര യുദ്ധത്തില് അർജുനന്റെ തേര് തെളിക്കുന്നത് ആരാണ്? അർജുനന്റെ തേരാളിയാണ് ആര്? കൃഷ്ണൻ. അതുകൊണ്ടാണ് കൃഷ്ണൻ എന്ത് പേര് പറയുന്നത്? പാർത്ഥസാരഥി. എന്താ പറയാ? പാർത്ഥസാരഥി. പാർത്ഥസാരഥി ആരാണ്? ശ്രീകൃഷ്ണനാണ് അല്ലെ. പാർത്ഥൻ എന്ന് പറഞ്ഞാൽ അർജുനനാണ്, സാരഥി എന്ന് പറഞ്ഞാൽ തേരാളിയാണ്. അർജുനന്റെ തേരാളിയായിരുന്നു ആര്? തേരാളി അല്ലെ, കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനന്റെ തേരാളിയായിട്ട് ആരായിരുന്നു? ശ്രീകൃഷ്ണനായിരുന്നു. അതുകൊണ്ടാണ് ശ്രീകൃഷ്ണൻ എന്ത് പേര് കിട്ടിയത്? പാർത്ഥസാരഥി. ഇത്ര മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ ഇത് 5000 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ഭഗവത്ഗീത ഭഗവാൻ ആർക്ക് പറഞ്ഞു കൊടുക്കുന്നത്? അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. മനസ്സിലായോ? ഭഗവത്ഗീത ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കാണ്. നോക്കൂ, എന്തുകൊണ്ടാണ് ഭഗവത്ഗീത യഥാരൂപം അതായത് ശ്രീലപ്രഭുപാദരുടെ ഗ്രന്ഥാണ് ഇത് യഥാരൂപം. ഭഗവത്ഗീത യഥാരൂപം അല്ലെ, ശരിക്കുള്ള രൂപം. അതെന്താ നോക്കാം, എന്താ അങ്ങനെ പറയാനുള്ളത്? അപ്പൊ നിങ്ങൾ ഇവിടെ നോക്കൂ, ആദ്യത്തെ ചിത്രത്തിൽ എന്താ കാണിച്ചിട്ടുള്ളത്? ഒരു മൊബൈൽ ഫോണ് ചാർജ് ചെയ്യണം. മൊബൈൽ ഫോൺ ചാർജ് ചെയ്താൽ വെറുതെ എങ്ങനെ കുത്തിയിട്ടാ മതിയോ? മൊബൈൽ ഫോൺ ചാർജ് ചെയ്യുമ്പോൾ എന്ത് ശ്രദ്ധിക്കണം? സ്വിച്ച് ഓൺ ആക്കണം. അതുപോലെ ആ പ്ലഗ് കുത്തുന്നത് ശരിയാവണം അല്ലെ. ഏതെങ്കിലും പ്ലഗ് കൊണ്ടുപോയി കുത്തിച്ചിട്ട് ഏതെങ്കിലും സ്വിച്ച് ഓൺ ആക്കിയോ ഇത് ചാർജ് ചെയ്യോ? ഇല്ല. നമ്മള് നല്ല വർക്ക് ചെയ്യുന്ന പ്ലഗിൽ വേണം എന്ത് ചെയ്യാൻ, കുത്താൻ. എന്നിട്ട് എന്ത് ചെയ്യണം? അതിന്റെ സ്വിച്ച് ഓൺ ആക്കണം. അതുപോലെ മൊബൈല് എന്ത് ചെയ്യണം? കണക്ട് ചെയ്യും അല്ലെ. ആ ഇതായിട്ട് കണക്ട് ചെയ്യണ്ടേ, എന്നാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ? ചാർജ് കയറുള്ളൂ. അതുപോലെയാണ് നമ്മൾ ഈ ഭഗവത്ഗീത പഠിക്കുന്ന സമയത്ത് നമ്മൾ വെറുതെ ഇങ്ങനെ നമുക്ക് സ്വന്തം അങ്ങോട്ട് വായിച്ച് മനസ്സിലാക്കാൻ നമുക്ക് കഴിയില്ല. കാരണം എന്താ വെച്ചാൽ അല്ലെ, അത് അത്രമാത്രം അറിയാനുള്ള ബുദ്ധിയൊന്നും നമുക്ക് ഇല്ല. കലിയുഗത്തിലെ മനുഷ്യർക്ക് അത്രയൊന്നും ബുദ്ധിയില്ല. മനസ്സിലായോ? അപ്പം ഭഗവാൻ എന്ത് പറയാണ്? അത് ഗുരു പരമ്പര വഴി അല്ലെ, ഗുരു പരമ്പര വഴി ലഭിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? നമുക്കത് വേഗം മനസ്സിലാവും. ഗുരുവിന്റെ അനുഗ്രഹത്തോടു കൂടി. ഗുരു എന്ന് പറഞ്ഞാൽ ആരാണ്? ഗുരുക്കന്മാരെന്ന് പറഞ്ഞാല് ഭഗവാന്റെ പ്രതിനിധികളാണ്. ഭഗവാന്റെ പ്രതിനിധി എന്ന് പറഞ്ഞാൽ എന്താണ്? അവര് ഭഗവാനല്ല, പക്ഷെ ഭഗവാനുമായിട്ട് അത്ര ബന്ധമുള്ളവരാണ് ആര്? ഗുരുക്കന്മാര് അല്ലെ. ഭഗവാനായിട്ട് അത്ര ബന്ധമുള്ളവരായതുകൊണ്ട് അവരെന്ത് ചെയ്യും? അവര് പറയുന്ന അങ്ങനെ ആ ഗുരു പരമ്പരയിലൂടെ പറയുന്ന കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യും? വേഗത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഗുരു എന്ന് പറഞ്ഞാല് ഭഗവാനെ അല്ലെ ആത്മസാക്ഷാത്കാരം നേടിയിട്ടുള്ളവരാണ്. ഭഗവാനെ കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്ത് ആത്മസാക്ഷാത്കാരം നേടിയിട്ടുള്ളവരാണ് ആര്? ഗുരുക്കന്മാര്. അപ്പൊ ഗുരുക്കന്മാർക്ക് ആരുമായിട്ട് ബന്ധമുണ്ട്? ഭഗവാനുമായിട്ട് ബന്ധമുണ്ട്. അപ്പം ഭഗവാൻ ഈ ഗുരുക്കന്മാരൊക്കെ ഭഗവാന്റെ നല്ല ഭക്തന്മാര്, പരിശുദ്ധ ഭക്തന്മാരായതുകൊണ്ട് അവര് നമുക്ക് വേണ്ടി പറയുന്ന സമയത്ത് എന്ത് ചെയ്യും? ഭഗവാൻ അത് വേഗം സ്വീകരിക്കും.
അതാണ് ആ ഗുരു പരമ്പരയുടെ പ്രാധാന്യം. അപ്പൊ നമ്മൾ നേരിട്ട് പഠിക്കാനല്ല നമുക്ക് എളുപ്പമുണ്ടാവുക. നമ്മൾ ഈ ഗുരു പരമ്പര വഴി ഗുരു പരമ്പര വഴി പഠിച്ചിട്ടുള്ള ആളുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന സമയത്ത് എന്താണ്, ആ ഗുരു പരമ്പരകളുടെയും ഭഗവാന്റെയും ഒക്കെ കാരുണ്യവും അനുഗ്രഹവും കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഭഗവത്ഗീത വേഗത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, വേഗത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. ആ ഗുരു പരമ്പരകളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. എന്താണ്, ഭഗവാൻ കൃഷ്ണൻ ഗർഭോദകശായിയായ ഭഗവാൻ കൃഷ്ണനാണ് ഇത് ആദ്യമായിട്ട് ആർക്ക് പറഞ്ഞു കൊടുക്കുന്നത്, ബ്രഹ്മാവിന് പറഞ്ഞു കൊടുക്കാൻ. ബ്രഹ്മാവ് എന്ന് പറഞ്ഞാല് ഗർഭോദകശായിയായ ഭഗവാന്റെ നാഭിയിലാണ് ആരുണ്ടായത്, ബ്രഹ്മാവ് ഉണ്ടായത്. നാഭിയിൽ നാഭിയിലുണ്ടായ ഒരു താമരയിലാണ് ആരുണ്ടാവുന്നത്, ബ്രഹ്മാവ് ഉണ്ടാവുന്നത്. അപ്പൊ ബ്രഹ്മാവ് വളരെ കാലം തപസ്സനുഷ്ഠിച്ച് ാണ് ഈ ജ്ഞാനം ആർക്ക് പറഞ്ഞു കൊടുക്കുന്നത്, ഭഗവാൻ ആർക്ക് പറഞ്ഞു കൊടുത്തു, ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു. ബ്രഹ്മാവ് ആർക്ക് പറഞ്ഞു കൊടുത്തു, നാരദ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. ബ്രഹ്മാവിന്റെ പുത്രനാണ് ആര്, നാരദ മഹർഷി. അപ്പൊ പുത്രന് ഉപദേശിച്ചു കൊടുത്തു. പുത്രന് ഉപദേശിച്ചു കൊടുത്തിട്ട് പിന്നെ ഈ നാരദ മഹർഷിയാണ് പിന്നെ ആർക്ക് ഉപദേശിച്ചു കൊടുക്കുന്നത്, വ്യാസ ഭഗവാന്. ഈ ഭഗവത്ഗീതയും ഭാഗവതവും ഒക്കെ എഴുതിയിട്ടുള്ളത് ആരാണ്, ഭാരതവും ഒക്കെ എഴുതിയിട്ടുള്ളത് ആരാണ്, വ്യാസ ഭഗവാനാണ്, വ്യാസമുനി. അപ്പൊ ആ മുനിക്ക് ആരെ ഉപദേശിച്ചു കൊടുത്തു, നാരദ മഹർഷി ഉപദേശിച്ചു കൊടുത്തു. പിന്നെ വ്യാസനാണ് ആർക്ക് ഉപദേശിച്ചു കൊടുക്കുന്നത്, മാധ്വാചാര്യർക്ക് ഉപദേശിച്ചു കൊടുത്തത്. അപ്പം അങ്ങനെ ആ ഗുരു പരമ്പര വഴി വന്നിട്ടാണ് പിന്നെ അവസാനം ഭക്തി വിനോദ ഠാക്കൂർ, ഗൗരകിഷോർ, പിന്നെ ഭക്തി സിദ്ധാന്ത സരസ്വതി, പിന്നെയാണ് ആർക്ക് കിട്ടുന്നത്, ശ്രീല പ്രഭുപാദർക്ക്, AC ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർക്ക് കിട്ടുന്നത്. അപ്പം ഈ പരമ്പരയിലുള്ള 32ാമത്തെ ശിഷ്യനാണ് ആര്, 32ാമത്തെ ഗുരു ആണ് ആര്, ശ്രീല പ്രഭുപാദ്. എത്രാമത്തെയാണ്, 32. ശ്രീല പ്രഭുപാദ് എത്രാമത്തെ ഗുരുവാണ്, ഈ ബ്രഹ്മമാധ്വ ഗൗഡീയ സമ്പ്രദായം എന്ന് പറയാം. ബ്രഹ്മമാധ്വ ഗൗഡീയ സമ്പ്രദായത്തിലുള്ള എത്രാമത്തെ ഗുരുവാണ് ശ്രീല പ്രഭുപാദ്, 32. ഇത്രയാണ് 32ാമത്തെ ഗുരുവാണ്. ഇത്രയും മനസ്സിലായോ? ഹരേ കൃഷ്ണ. മനസ്സിലായി. അപ്പൊ എത്രാമത്തെ ഗുരുവാണ് ശ്രീല പ്രഭുപാദ്, 32. ബ്രഹ്മമാധ്വ ഗൗഡീയ സമ്പ്രദായം, അതാണ് നമ്മൾ ഇസ്കോൺ ഫോളോ ചെയ്യുന്ന ഗുരു പരമ്പര. ബ്രഹ്മമാധ്വ ഗൗഡീയ സമ്പ്രദായം ഇവിടെ എഴുതി കണ്ടോ, ബ്രഹ്മമാധ്വ ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായം. ആ ഗുരു പരമ്പരയിലുള്ള 32ാമത്തെ ഗുരുവാണ് ആര്, ശ്രീല പ്രഭുപാദ്. അപ്പം ആ ശരിയായ ഗുരു പരമ്പരയിലൂടെ നേടുന്ന ജ്ഞാനമായതുകൊണ്ട് ഈ പ്രഭുപാദിന്റെ പുസ്തകം പഠിക്കുമ്പോൾ നമുക്ക് എന്താണ്, അത് വേഗത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ ഗുരുവിന്റെയും ഭഗവാന്റെയും ഒക്കെ പൂർണ്ണ കാരുണ്യം കൊണ്ട്, മനസ്സിലായോ, അവരുടെയൊക്കെ ദയ കൊണ്ടും കാരുണ്യം കൊണ്ടും മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, ഈ ഭഗവത്ഗീത യഥാരൂപം വായിക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് വേഗം തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. എന്നിട്ട് പിന്നെ ഇവിടെ എന്താ പറയുന്നത്, ഗീതയെ കുറിച്ചുള്ള പഠനം 1 വർഷം 2 വർഷം ചിലപ്പോൾ 3 വർഷമൊക്കെ എടുത്താലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കുറച്ചെങ്കിലും ഗീതയെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ 18 ദിവസം കൊണ്ട് 18 ദിവസങ്ങളിൽ കൃഷ്ണനും അർജുനനും തമ്മിലുള്ള ചിന്തകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ. നമുക്ക് ഏതാനും കുറച്ച് ശ്ലോകങ്ങൾ പഠിക്കാൻ കഴിയും, ഏതാനും കുറച്ച് കാര്യങ്ങൾ എന്നതൊക്കെയാണ് ഭഗവത്ഗീതയിൽ പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അതാണ്. അപ്പൊ ഗുരു ശിഷ്യ പരമ്പരയിലൂടെ ഇത് നോക്കൂ, ഇപ്പൊ നമ്മളൊരു മരത്തിൽ നല്ല പഴം പഴുത്ത് തയ്യാറായിരിക്കുന്നുണ്ട്, പക്ഷെ അത് നല്ല പഴുത്ത പഴമൊക്കെ നിലത്ത് വീണ എന്ത് സംഭവിക്കും, അളിഞ്ഞു പോവും. ചതഞ്ഞു പോവും. അതെ, അളിഞ്ഞു പോകും ചിലതൊക്കെ. നമുക്ക് പൂർണ്ണമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കില്ല. അപ്പം എന്ത് ചെയ്യും, ഒരു കുട്ടി പറഞ്ഞു, ഞാൻ കയറി പറിച്ചു തരാം. എന്നിട്ട് മറ്റേ കുട്ടിയോട് പറഞ്ഞു, ഞാൻ നിനക്ക് പാസ് ചെയ്ത് തരാം, നീ വാങ്ങിക്കോളാൻ പറഞ്ഞു. എന്നിട്ട് രണ്ടാമത്തെ കുട്ടി വാങ്ങിയിട്ട് അപ്പൊ ഒരു കുട്ടി പറഞ്ഞു, ഞാൻ ബാസ്ക്കറ്റ് എടുത്ത് വരാം. എന്നിട്ട് നമുക്ക് ബാസ്ക്കറ്റിൽ ശേഖരിക്കാറുണ്ട്. എന്ത് ചെയ്തു, ആ കുട്ടി വേഗം പോയിട്ട് ബാസ്ക്കറ്റ് എടുത്തുകൊണ്ടെന്ന് അപ്പൊ ഇവർ പറിക്കുന്ന പഴങ്ങൾ ഓരോന്നായിട്ട് ശേഖരിച്ചു വെച്ചു. അപ്പം ഇത് പറിക്കൽ കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്താണ്, എല്ലാവർക്കും നല്ല പഴം ഉപയോഗിക്കാം. അതുപോലെയാണ് ഈ ഗുരു പരമ്പരകൾ വഴി നമുക്ക് കിട്ടുന്ന സമയത്ത് എന്താണ്, ഗുരു മനസ്സിലാക്കിയ കാര്യങ്ങളൊക്കെ ശിഷ്യർക്ക് പറഞ്ഞു കൊടുക്കും. ആ ശിഷ്യ മനസ്സിലാക്കിയ കാര്യങ്ങളൊക്കെ അടുത്തയാൾക്ക് പറഞ്ഞു കൊടുക്കും. അങ്ങനെ ആ ഗുരു ശിഷ്യ പരമ്പരയിലൂടെ കിട്ടുന്ന അറിവ് എന്തായിരിക്കും, മഹത്തായതായിരിക്കും, പൂർണ്ണമായിരിക്കും.
അല്ലെ? മാത്രമല്ല ഭഗവാന്റെ അനുഗ്രഹം തികച്ചുണ്ടായിരിക്കും. അങ്ങനെ ആ ഗുരു പരമ്പരയിൽ നിന്ന് കിട്ടിയ ജ്ഞാനമായതുകൊണ്ട് തന്നെ നമുക്ക് ഈ ശ്രീല പ്രഭുപാദിന്റെ ഭഗവത്ഗീത യഥാരൂപം എന്നുള്ള പുസ്തകം ചെയ്യാൻ പറ്റും, വേഗം തന്നെ മനസ്സിലാക്കി പഠിക്കാൻ സാധിക്കും. പിന്നെ അത് നോക്കൂ, ഇത് സൂര്യനാണ്. സൂര്യനുള്ള ഭഗവത്ഗീത സൂര്യനെ പോലെ എന്നാ പറയാം. എന്താ സൂര്യന്റെ പ്രത്യേകത? സൂര്യനാണ് എന്ത് ചെയ്യുന്നത്? സർവചരാചരങ്ങൾക്കും ഊർജം നൽകുന്നത്, അല്ലെ? സൂര്യൻ അങ്ങോട്ട് ഉദിച്ചു വരുമ്പോ അതുവരെ ഇരുട്ടാണ്. ആ ഇരുട്ടെല്ലാം ഏതോടുകൂടി പോവും? എത്ര ഇരുട്ടുണ്ടെങ്കിൽ അതൊക്കെ എന്തായി പോവും സൂര്യൻ വരുന്നതോടുകൂടി? സൂര്യൻ വരുന്നതോടുകൂടി എവിടെ എല്ലാ സ്ഥലത്തും എന്ത് വ്യാപിക്കും? ഇരുട്ട് മാറി എന്ത് വ്യാപിക്കും? വെളിച്ചം വ്യാപിക്കും. അതുപോലെയാണ് നമ്മളെ മനസ്സിൽ അല്ലെ, നമ്മളെ ചിന്തയിലൊക്കെ എന്തുണ്ട്? നല്ല വളരെയധികം അല്ലെ എന്തുണ്ട്? അജ്ഞത ഉണ്ട്, അന്ധകാരമുണ്ട്. ആ അന്ധകാരമൊക്കെ പോകണമെങ്കിൽ എന്ത് വേണം? ഈ സൂര്യദേവനെ പോലെ ജ്വലിക്കുന്ന അല്ലെ, സൂര്യനെ പോലെ ജ്വലിക്കുന്ന ഈ ഭഗവത്ഗീത അല്ലെ, ഭഗവാന്റെ വാക്കുകളാകുന്ന അല്ലെ, ഭഗവാന്റെ വാക്കുകളൊക്കെ എന്താണ്? അറിവ് നിറഞ്ഞതാണ് അല്ലെ. ആ അറിവ് നിറഞ്ഞ ഭഗവാന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ നമ്മുടെ അജ്ഞാനങ്ങളൊക്കെ ഇല്ലാതെയാവും അല്ലെ, നമ്മളെ മനസ്സിലെ അന്ധകാരങ്ങളൊക്കെ ഇല്ലാതെയായിട്ട് നമുക്ക് ആരെ മനസ്സിലാക്കാൻ സാധിക്കും? ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഭഗവത്ഗീത അതാണ് സൂര്യൻ അല്ലെ. ഇപ്പൊ നമുക്കറിയാം നദികളിലൊക്കെ നല്ല മഴക്കാലത്തൊക്കെ വെള്ളമൊക്കെ ആകെ കലങ്ങി മറിഞ്ഞിരിക്കും. പക്ഷെ 2 ദിവസം വെയിലറച്ച എന്താണ്? ആ വെള്ളമൊക്കെ എന്തായിട്ട് മാറും? തെളിഞ്ഞു വരില്ലേ അല്ലെ? അതിന്റെ കളറൊക്കെ മാറി നല്ല അല്ലെ വൃത്തിയായിട്ട് വരില്ലേ? ഇല്ലേ? അതന്നെ. അതുപോലെ നമ്മളിലുള്ള എല്ലാ മാലിന്യങ്ങളും അഴുക്കുകളും ഒക്കെ ഇല്ലാതാക്കാൻ എന്തിനു സാധിക്കും? ഭഗവത്ഗീത ജ്ഞാനം അല്ലെ, ഭഗവത്ഗീത നമ്മൾ മനസ്സിലാക്കുന്നതോടുകൂടി ആ ജ്ഞാനം നമ്മുടെ ഹൃദയത്തിൽ പ്രവേശിക്കുകയും ആ ജ്ഞാനം നമ്മളെ ഹൃദയത്തിൽ ഉണ്ടാവുകയും എന്ത് ചെയ്യും? നമ്മളെ മനസ്സിലുള്ള മാലിന്യങ്ങളൊക്കെ, എന്തൊക്കെയാണ് നമ്മളെ മനസ്സിലുള്ള മാലിന്യങ്ങള്? അസൂയ, ദേഷ്യം, വാശി അല്ലെ, അതൊക്കെ നമ്മളെ മാലിന്യങ്ങളാണ്. അജ്ഞത, ഒരു കാര്യത്തെ കുറിച്ച് അറിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? വെറുതെ ഇങ്ങനെ ചറപറ പറഞ്ഞുകൊണ്ടിരിക്കും. അതൊക്കെ എന്താണ്? മാലിന്യം. പിന്നെ നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയും, അതൊക്കെ എന്താണ്? മാലിന്യങ്ങളാണ്. ആ മാലിന്യങ്ങളൊക്കെ ഇല്ലാതെയാക്കി നമ്മളെ മനസ്സിനെ പരിശുദ്ധീകരിക്കാൻ എന്തിനു മാത്രമേ സാധിക്കുള്ളൂ? ഭഗവാനെ കുറിച്ചുള്ള അറിവിന് മാത്രമേ സാധിക്കുള്ളൂ അല്ലെ. നമ്മൾ ഭഗവാന്റെ നാമം ചൊല്ലുക, ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോൾ മാത്രമേ നമ്മുടെ മനസ്സ് പരിശുദ്ധാവുള്ളൂ. അപ്പം ആ പരിശുദ്ധി നമുക്ക് ലഭിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവത്ഗീത മനസ്സിലാക്കണം. ഇനി മഹാഭാരത ഫാമിലിയാണ് പറയുന്നത്. എന്തൊക്കെയാണ് ഫാമിലി? നോക്കൂ, വ്യാസഭഗവാന്റെ 2 മക്കളാണ് ആരൊക്കെ? 3 മക്കളാണ് ആരൊക്കെ? പാണ്ഡു, ധൃതരാഷ്ട്ര, വിതുരര്. അതായത് പാണ്ഡു എന്ന് പറഞ്ഞാല് പാണ്ഡുവിന്റെ മക്കളാണ് ആരൊക്കെ? പാണ്ഡവര്. ധൃതരാഷ്ട്രയുടെ പ്രത്യേകത എന്താണെന്നറിയോ? കണ്ണ് കാണില്ല അല്ലെ, അന്ധനാണ്, ജന്മനാ അന്ധനാണ് അദ്ദേഹം. പക്ഷെ അന്ധത കണ്ണുകൾക്ക് മാത്രമല്ല, അദ്ദേഹത്തിന്റെ മനസ്സിനും ഉണ്ടായിരുന്നു അല്ലെ. അദ്ദേഹത്തിന്റെ മനസ്സിനുണ്ടായിരുന്ന അന്ധതയാണ് ഈ യുദ്ധത്തിനൊക്കെ കാരണമായത്. അതായത് അദ്ദേഹത്തിന്റെ മകൻ ദുര്യോധനൻ എന്ത് ചെയ്യുമ്പോ അദ്ദേഹം എന്ത് ചെയ്തില്ല? ഒന്നും പറഞ്ഞില്ല, ഗുണദോഷിച്ചില്ല. അപ്പം മക്കളെ വളർത്തുമ്പോ ഇപ്പം നമുക്കറിയാം, അച്ഛനും അമ്മയൊക്കെ എന്ത് ചെയ്യും? മക്കളെ ചിലപ്പോൾ ദേഷ്യപ്പെടും, ചിലപ്പോൾ ചീത്ത പറയും, ചിലപ്പോൾ ഒരു അടിയൊക്കെ കൊടുക്കും. എന്തിനാണത്? ദേഷ്യം പിടിച്ചിട്ടാണോ? അതന്നെ, നന്നാവാൻ വേണ്ടിട്ടല്ലേ. അപ്പൊ അങ്ങനെയൊക്കെ അടി കിട്ടി അല്ലെങ്കിൽ അച്ഛന്റെ നിർദ്ദേശപ്രകാരം വളർന്ന ഒരു കുട്ടിക്ക് എന്തുണ്ടാവും? ജീവിതത്തിൽ വിജയിക്കാൻ കഴിയും അല്ലെ. പിന്നെ അധികം തെറ്റുകളൊന്നും ചെയ്യാതെ തന്നെ അല്ലെ, നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട്, സൽപ്രവർത്തികൾ ചെയ്തുകൊണ്ടൊക്കെ അവൻ എന്ത് ചെയ്യാൻ പറ്റും? ജീവിതത്തിൽ വിജയിക്കാൻ പറ്റും. പക്ഷെ ഈ ദുര്യോധനെ ഒരിക്കലും ധൃതരാഷ്ട്രൻ എന്ത് ചെയ്തില്ല? ദേഷ്യപ്പെടുകയോ ശിക്ഷിക്കുകയോ ഒന്നും ചെയ്തില്ല. അന്ന് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തില്ല. ദുര്യോധനന്റെ ഇഷ്ടത്തിന് വളർന്നു കഴിഞ്ഞാൽ നമുക്കറിയാം എന്തായിട്ട് മാറും? സമൂഹത്തിനൊക്കെ നന്നായിട്ട് തീരുവോ? ഇല്ല അല്ലെ. സമൂഹത്തിന് കൂടി എന്തുണ്ടാക്കും? ഉപദ്രവം ഉണ്ടാക്കുന്ന രീതിയിലേക്ക് ആ കുട്ടി വളരാം. അതുപോലെ ദുര്യോധനൻ അങ്ങനെയായി തീർന്നു. അപ്പോൾ ദുര്യോധനെ ഒരിക്കലും നിയന്ത്രിക്കാൻ, അല്ലെങ്കിൽ ദുര്യോധന്റെ ഏത് പ്രവൃത്തിയാണെങ്കിലും അതിനൊന്നും എതിർക്കാൻ ആർക്ക് സാധിച്ചില്ല?
ധൃതരാഷ്ട്രർക്ക് സാധിച്ചില്ല. അങ്ങനെയാണ് പാഞ്ചാലിനെയൊക്കെ സഭയിലൊക്കെ കൊണ്ടുവന്ന് അല്ലെ കള്ളച്ചൂത് കളിച്ച് പാണ്ഡവരെയൊക്കെ തോൽപ്പിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? ആ പാണ്ഡവരുടെ ഭാര്യയായ പാഞ്ചാലി ദേവീനെ എന്ത് ചെയ്തു? സഭയിൽ കൊണ്ടുവന്ന് അധിക്ഷേപിക്കാൻ നോക്കി അല്ലെ, എന്താണ് അപമാനിക്കാൻ നോക്കിയ സമയത്ത് എന്ത് ധൃതരാഷ്ട്രം ഒന്നും പറഞ്ഞില്ല. ധൃതരാഷ്ട്രം പറഞ്ഞ ആരും ഒന്നും പറഞ്ഞില്ല. ദുര്യോധനൊക്കെ ശരിയാണ് വിചാരിച്ചിട്ട് എന്ത് ചെയ്തു. അതുകൊണ്ടാണ് അത്രയും അധർമ്മങ്ങൾ ആര് ചെയ്തത്? ദുര്യോധനൻ ചെയ്തതും. അങ്ങനെ അധർമ്മങ്ങൾ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ അവസാനം എന്താ ഉണ്ടാവുക? അധർമ്മം ചെയ്യുന്നവർക്കൊക്കെ അവസാനം എന്താ ഉണ്ടാവുക? നന്മയാണോ ഉണ്ടാവുക, നാശാണോ ഉണ്ടാവുക? നന്മ ആർക്കാ നന്മ ഉണ്ടാവുക? ധർമ്മം ചെയ്യുന്നവര്. ധർമ്മം ചെയ്യാ ഈശ്വരന്റെ ഇഷ്ടത്തിനനുസരിച്ച് അല്ലെ. ഭഗവത്ഗീതയിലൊക്കെ ഭഗവാൻ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കി അതിനനുസരിച്ച് ജീവിക്കുന്നവർക്ക് അല്ലെ. അപ്പൊ അതുപോലെ ഗുരുവിന്റെ വാക്കുകളൊക്കെ അനുസരിച്ച് അതിനനുസരിച്ച് ജീവിക്കുന്നവർക്കൊക്കെയാണ് വിജയം ഉണ്ടാവുക. അല്ലാതെ അധർമ്മം ചെയ്യുക, തോന്നിയമാതിരി കാണിക്കുക അല്ലെ, എല്ലാ അധർമ്മങ്ങളും പ്രവർത്തിക്കുകയും ചെയ്യുക, എല്ലാ വേണ്ടാത്തരങ്ങളും കാണിക്കുകയും ചെയ്യുന്നവർക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? ജീവിതത്തില് വിജയം നേടാൻ സാധിക്കില്ല. അവരെപ്പോഴും അല്ലെ അധർമ്മം നമ്മൾ അധികം പ്രവർത്തിച്ച എന്താണ്? ആ അധർമ്മം തന്നെ നമ്മളെ നാശത്തിന് കാരണമായി വേണം. അതാണ് നമ്മൾ ദുര്യോധനിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അത്രയും മനസ്സിലായോ? ഇനി നോക്കൂ. അപ്പൊ അധ്യായം 1 ഒന്നാം അധ്യായത്തിലെ പേരാണെന്ത്? അർജുന വിഷാദയോഗം. അർജുനന് എന്തുണ്ടായി? ഒരു വിഷാദം അനുഭവപ്പെട്ടു. എന്താ വിഷാദം എന്ന് പറഞ്ഞാല്? ഒരു പ്രയാസം, മനപ്രയാസം അല്ലെങ്കിൽ വിഷമം. എന്താ കാരണം? അർജുനന് വിഷാദം അനുഭവപ്പെടാനുള്ള കാരണം എന്താണ്? അറിയോ? എന്താ വിഷാദം? അറിയില്ല. അതായത് യുദ്ധത്തിൽ ആരോടാ യുദ്ധം ചെയ്യുന്നത്? ആരോടാ കുടുംബക്കാരോട്. അല്ലെ, തന്റെ കുടുംബത്തിലെ തന്റെ ജ്യേഷ്ഠന്മാരായിട്ടുള്ള അല്ലെ തന്റെ സഹോദരന്മാരായിട്ടുള്ള കൗരവരോട്. പിന്നെ ആരൊക്കെയായിരുന്നു അവിടെ യുദ്ധത്തിലുണ്ടായിരുന്നത്? ഭീഷ്മരാരാണ്? പിതാമഹൻ അല്ലെ, മുത്തശ്ശനാണ്. മുത്തശ്ശനായ ഭീഷ്മര്, ഗുരുക്കന്മാരായിട്ടുള്ള ദ്രോണാചാര്യര്, കൃപാചാര്യര് അല്ലെ, പിന്നെ സഹോദരൻ അല്ലെ ഗുരുവിന്റെ മകനായ അശ്വത്ഥാമാവ്, പിന്നെ അതുപോലെ സഹോദരന്മാര്, അമ്മാവന്മാര്, അളിയന്മാര്, അവരോടൊക്കെയാണ് ആര് യുദ്ധം ചെയ്യേണ്ടി വന്നത്? അർജുനൻ യുദ്ധം ചെയ്യേണ്ടി വന്നത് അല്ലെ. യുദ്ധം എന്ന് പറഞ്ഞാൽ എന്താ? യുദ്ധകാലത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാല് അവിടെ എന്തില്ല? ബന്ധങ്ങൾക്കൊന്നും സ്ഥാനമില്ല. അവിടെ എന്താ സംസാരിക്കുന്നത്? അസ്ത്രങ്ങളാണ് അല്ലെ. ശത്രുവാണ് അല്ലെ. മുന്നിൽ നിൽക്കുന്നതൊക്കെ ശത്രുവാണ്. മുന്നിൽ നിൽക്കുന്നവരൊക്കെ കൊല്ലുക എന്നുള്ളതാണ് എന്ത്? യുദ്ധതന്ത്രം അല്ലെ. അപ്പൊ ആദ്യം തന്നെ ഈ യുദ്ധകളത്തിലേക്ക് എത്തിയപ്പോ തന്നെ യുദ്ധം ചെയ്യാൻ വേണ്ടി ഒരുങ്ങുന്ന സമയത്ത് അർജുനൻ ഇവരെയൊക്കെയാണ് കാണുന്നത്. ആരൊക്കെയാ കാണുന്നത്? ഭീഷ്മ പിതാമഹനെ കണ്ട്, തന്റെ മുത്തശ്ശൻ അല്ലെ, തങ്ങളെ സംരക്ഷിച്ച് ഇത്രയും തങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ തങ്ങളോടൊപ്പം നിന്നല്ലേ തങ്ങളെ സംരക്ഷിച്ചത് ആരാണ്? മുത്തശ്ശനാണ്. പിന്നെ ഗുരു, അദ്ദേഹമാണ്. ഒന്നും അറിയില്ലായിരുന്നു ഇവർക്ക്. അസ്ത്രങ്ങളൊന്നും പ്രയോഗിക്കാനോ അസ്ത്രങ്ങളൊന്നും പിടിക്കാൻ പോലും അറിയാത്ത ഇവരെ അഭ്യാസനം നടത്തി അല്ലെ. വിദ്യ മുഴുവൻ പഠിപ്പിച്ച് അവരെ വളരെ എന്താ പറയാ ആയുധ രംഗത്തൊക്കെ വളരെ വിദഗ്ധന്മാരാക്കിയിട്ടുള്ള ആൾക്കാരാണ് ആര്? ദ്രോണാചാര്യരും കൃപാചാര്യരും. അവരൊക്കെയാണ് യുദ്ധത്തിന് ഒരുങ്ങി നിൽക്കുന്നത്. അപ്പൊ മാത്രമല്ല ഈ ഗുരുക്കന്മാരെയൊക്കെ അല്ലെ, ഗുരുക്കന്മാരെ കുറിച്ചൊന്നും തെറ്റായിട്ട് ചിന്തിക്കാൻ പോലും പാടില്ല. അപ്പൊ ചിന്തിക്കാൻ പോലും പാടില്ലാത്ത അവസരത്തിലാണ് ഗുരുക്കന്മാരെ കൊല്ലാൻ വേണ്ടി ആര് ഒരുങ്ങുന്നത്? അർജുനൻ അല്ലെ. അപ്പൊ കൊല്ലേണ്ട ഒരു അവസ്ഥയാണ് ആർക്ക് വരുന്നത്? അർജുനന് വരുന്നത്. അപ്പൊ അർജുനന് ആകെ എന്തുണ്ടാവും? സ്വാഭാവികമായിട്ടും എന്തുണ്ടാവും? ഒരു വിഷാദം എന്ന് പറഞ്ഞാൽ ഒരു ദുഃഖം, ഒരു മനപ്രയാസം അല്ലെ. അപ്പൊ നമുക്കറിയാം, നമുക്ക് മനപ്രയാസം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ എന്താണ്? ചെയ്യുന്ന കാര്യങ്ങളിലൊന്നും വേണ്ടത്ര ശ്രദ്ധ കിട്ടുമോ? ഇപ്പൊ നമ്മൾ പഠിക്കാതിരിക്കുക, നമ്മുടെ മനസ്സിനൊരു സുഖമല്ല, എന്തൊക്കെയോ വിഷമങ്ങള്. അപ്പൊ നമുക്ക് പഠിക്കുന്നത് മനസ്സിലാവോ? ഇല്ല. ഇല്ല. അപ്പൊ അതുപോലെ ഒരു വിഷാദത്തിലാണ് ഇപ്പൊ ആരുള്ളത്? അർജുനൻ ഉള്ളത്. കാരണം എന്താണ്? വിഷാദം ഉണ്ടാവാനുള്ള കാരണം എന്താണ്? തന്റെ ഗുരുക്കന്മാരോടും മുത്തശ്ശനോടും ബന്ധുക്കളോടും ഒക്കെ ആണല്ലോ താൻ യുദ്ധം ചെയ്യേണ്ടത്. ഇനി അവരെയൊക്കെ ആണല്ലോ ഞാൻ കൊല്ലേണ്ടത്.
അവരെയൊക്കെ കൊന്നിട്ടാണല്ലോ ഞാൻ രാജ്യം നേടേണ്ടത് എന്ന ചിന്ത ആർക്കുണ്ടായി? അർജുനൻ ഉണ്ടായി. കാരണം അങ്ങനെയുള്ള ചിന്ത അല്ലേ നമ്മള് മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഉപദ്രവം ചെയ്യുമ്പം നമ്മളെ മനസ്സിൽ അത് ശരിയല്ല, അല്ലെങ്കിൽ അതിൽ നമുക്ക് വിഷമം തോന്നുന്നത് ആർക്ക് മാത്രമാണ്? ഭക്തിയും ദയയും ഒക്കെ ഉള്ളവർക്ക് മാത്രമേ വിഷമം തോന്നൂ. മനസ്സിലായോ? ഭക്തി ഉള്ളവർക്കും അതുപോലെ മറ്റുള്ളവരോട് ദയ അനുകമ്പൊക്കെ ഉള്ളവർക്കും എന്ത് തോന്നുള്ളൂ? മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതിൽ വിഷമം തോന്നുന്നു. ചില ആളുകളുണ്ട് മറ്റുള്ളവരെ എത്ര ഉപദ്രവിച്ചാലും ഒരു വിഷമം ഇല്ലാത്തവര്. അവർക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? അല്ല, അവരൊരിക്കലും എന്തല്ല ഭക്തിയുള്ളവരോ അനുകമ്പ ഉള്ളവരോ കരുണ ഉള്ളവരോ ഒന്നല്ല. എന്താണ്? ക്രൂര ഹൃദയം, അല്ലെ? ക്രൂര ഹൃദയം ഉള്ളവരാണ്. നമ്മളെ ഹൃദയം എപ്പോഴും എങ്ങനെയായിരിക്കണം? ക്രൂരമായിരിക്കണോ നല്ലതായിരിക്കണോ? നല്ലതായിരിക്കണം. അതിനുവേണ്ടിയാണ് നമ്മൾ ഭഗവത്ഗീത ഒക്കെ പഠിക്കുന്നത്, അല്ലെ? ഭഗവാന്റെ നാമം ജപിക്കണം, ഭഗവത്ഗീത പഠിക്കണം, ഗുരുക്കന്മാര് അധ്യാപകരൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അനുസരിക്കണം, അച്ഛനമ്മമാര് പറഞ്ഞൊക്കെ അനുസരിക്കണം. അങ്ങനെയൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്. നല്ലവരാകുമ്പോഴേ നമുക്ക് എന്തുണ്ടാവുള്ളൂ? നമുക്ക് സമാധാനം സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മുടെ പ്രവർത്തികളൊക്കെ ക്രൂരമാണ്, അല്ലെങ്കിൽ പ്രവർത്തികളൊന്നും നല്ലതല്ല എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പൊ ഇവിടെ അർജുനന് എന്തില്ല? സമാധാനമില്ല. കാരണം എന്താ? അർജുനന് സമാധാനം ഇല്ലാതിരിക്കാനുള്ള കാരണം എന്താണ്? എന്തായിരുന്നു കാരണം? സമാധാനം ഇല്ലാതിരിക്കാനുള്ള കാരണം എന്താണ്? ഗുരുക്കന്മാരോടും ബന്ധുക്കളോടും യുദ്ധം ചെയ്യുന്നവരോടും. അവരെയൊക്കെ കൊല്ലണല്ലോ നോർത്തപ്പോ ആകെ വിഷമം വരികയാണ്. എന്നിട്ട് നോക്കൂ പിന്നെ എന്താ പറയുന്നത്? അപ്പം അതാണ് വിഷമത്തിനുള്ള കാരണം. ഇനി ഇതിൽ നമ്മൾ പറഞ്ഞു ഭഗവത്ഗീതയിൽ എത്ര ശ്ലോകങ്ങളുണ്ട്? 700 700 ശ്ലോകങ്ങളാണുള്ളത്. അതിൽ നോക്കൂ 574 ശ്ലോകങ്ങൾ, അതായത് 574 ശ്ലോകങ്ങൾ ആരാണ് പറയുന്നത്? ഭഗവാൻ കൃഷ്ണനാണ് പറയുന്നത്, അല്ലെ? അപ്പൊ കൃഷ്ണന്റെ വാക്കുകളാണ് എന്ത്? ഭഗവത്ഗീത. അപ്പൊ 700 ശ്ലോകങ്ങളുള്ള ഭഗവത്ഗീതയില് 574 ശ്ലോകങ്ങളും അല്ലെങ്കിൽ 774 അല്ല 574 ശ്ലോകങ്ങളും ആരാ പറയുന്നത്? ഭഗവാനാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ വാക്കുകളാണ് ഭഗവത്ഗീത. അതുകൊണ്ടാണ് നമ്മൾ ഭഗവത്ഗീത പഠിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടുന്നത്? വളരെയധികം സമാധാനവും സന്തോഷമൊക്കെ കിട്ടുന്നത്, അല്ലെ? നമുക്ക് ഭഗവാനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുന്നു, ഭഗവാനെ കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നു, അല്ലെ? മാത്രല്ല നമ്മൾ ഓരോരുത്തരും, അല്ലെ? നമ്മൾ നേരത്തെ പഠിച്ചു നമ്മുടെ ജീവിതത്തിന്റെ മാനുവലാണെന്ത്? ഭഗവത്ഗീത, അല്ലെ? ലൈഫ് മാനുവലാണ്. അപ്പം ലൈഫ് മാനുവൽ എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലായി, മാനുവൽ എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലായി നമ്മൾ എന്താണോ ചെയ്യേണ്ടത്, എങ്ങനെയാണോ പ്രവർത്തിപ്പിക്കേണ്ടത് എന്നൊക്കെ അതിലുണ്ടാവും. അതുപോലെ നമ്മൾ ഈ ഗീത പഠിച്ചു കഴിഞ്ഞാൽ എന്താണ്? നമുക്ക് ജീവിതത്തിൽ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ചെയ്യേണ്ടാത്തത് എന്താണെന്ന് മനസ്സിലാവും, ചെയ്യേണ്ടത് എന്താണെന്ന് മനസ്സിലാവും. അപ്പൊ ചെയ്യേണ്ടാത്തത് എന്താണെന്ന് മനസ്സിലായാൽ നമ്മൾ എന്ത് ചെയ്യണം? ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അധർമ്മം ഒരിക്കലും പ്രവർത്തിക്കാൻ പാടില്ല. അധർമ്മം ഒരിക്കലും പ്രവർത്തിക്കാതിരിക്കുമ്പോൾ തന്നെ എന്താണ്? നമുക്ക് സമാധാനവും സന്തോഷവും ഉണ്ടാവും. മനസ്സിലായോ? അപ്പൊ 574 ശ്ലോകങ്ങളാണ് ആര് പറയുന്നത്? അത് ഓർത്തു വെക്കുക കേട്ടോ. 574 ശ്ലോകങ്ങൾ ആര് പറയുന്നു? ഭഗവാൻ പറയുന്നു. പിന്നെ അർജുനൻ എത്രയാണ് പറയുന്നത്? 84. 4 ഓർക്കുക. 4ന്റെ ഡബിൾ ആണ് ആദ്യം ചേർക്കേണ്ടത്. മനസ്സിലായോ? 84 ശ്ലോകങ്ങളാണ് ആര് പറയുന്നത്? അർജുനൻ പറയുന്നു. പിന്നെ 41 ശ്ലോകങ്ങളാണ് ആര് പറയുന്നത്? സഞ്ജയൻ. അതിന് ആരാണ് സഞ്ജയൻ? നമുക്ക് മനസ്സിലായി. ധൃതരാഷ്ട്ര ഒരു ശ്ലോകം മാത്രം പറയുന്നു. ഇതൊക്കെ പാടെ കൂട്ടുമ്പോ എത്ര ശ്ലോകം ഉണ്ടാവും? 700 ശ്ലോകങ്ങൾ ഉണ്ടാവും. അപ്പൊ ഇനി സഞ്ജയൻ ആരാണ് നമുക്ക് മനസ്സിലാക്കാം. ആരാണ് സഞ്ജയൻ? സഞ്ജയൻ എന്ന് പറഞ്ഞാല് ഈ ധൃതരാഷ്ട്രക്ക് കണ്ണ് കാണില്ല നമുക്ക് മനസ്സിലായി, അല്ലെ? അപ്പൊ ആ ധൃതരാഷ്ട്രർക്ക് യുദ്ധക്കളത്തിലെ എല്ലാ കാര്യങ്ങളും ഇപ്പൊ നമ്മൾ കമന്ററി പറയാറില്ലേ? കമന്ററി പറയുമ്പോൾ നമുക്ക് എന്താണ്? നമ്മൾ ആ സ്ഥലത്ത് അല്ലെങ്കിൽ നമുക്ക് ആ കമന്ററി കേട്ടാൽ എന്ത് മനസ്സിലാവും? ആ കളി നടക്കുന്ന സ്ഥലത്തുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവില്ലേ? ഇല്ലേ? അത് കമന്ററി കേൾക്കുമ്പോ മനസ്സിലാവൂലേ? അതിൽ ആരാണ് മുന്നിട്ട് നിൽക്കുന്നത്, ആരാണ് ഗോൾ അടിക്കുന്നത്, ആരാണ് പുറത്ത് ഔട്ടായിട്ടുള്ളത്, അങ്ങനെയൊക്കെ മനസ്സിലാവും. അതുപോലെ ഈ ഈ സഞ്ജയനാണ് എന്ത് ചെയ്യുന്നത്? എല്ലാ യുദ്ധത്തിലെ എല്ലാ കാര്യങ്ങളും ആർക്ക് പറഞ്ഞു കൊടുക്കാണ്? ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കാണ്. മാത്രമല്ല ഈ സഞ്ജയൻ എന്ന് പറഞ്ഞാല് വ്യാസദേവന്റെ ശിഷ്യനാണ്, വ്യാസഭഗവാന്റെ ശിഷ്യനാണ്. വ്യാസഭഗവാന്റെ ശിഷ്യനാണ്. നല്ല ബുദ്ധിമാനായിട്ടുള്ള, നല്ല ധർമ്മനിഷ്ഠനായിട്ടുള്ള, ഭഗവാനെ പൂർണ്ണ വിശ്വാസമുള്ള, പൂർണ്ണമായിട്ടും തന്റെ മനസ്സ് ഭഗവാനില്
കേന്ദ്രീകരിച്ചിട്ടുള്ള മഹാഭക്തനാണ് ആര്? സഞ്ജയൻ. മനസ്സിലായോ? അപ്പം സഞ്ജയൻ എന്ത് ചെയ്യാൻ പറ്റി? ആ യുദ്ധം അല്ലെ, യുദ്ധം നേരിട്ട് കൊട്ടാരത്തിൽ ഇരുന്നിട്ട് തന്നെ നേരിട്ട് കാണാനുള്ള ദിവ്യ ചക്ഷുസ് ആര് നൽകി? വ്യാസര് നൽകി. അങ്ങനെ ആ യുദ്ധം മുഴുവൻ അപ്പൊ വിരിച്ചു കൊടുക്കാണ് ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു. ഇനി ഈ കഥ ഇന്നലെ മാതാജി പറഞ്ഞിരുന്നോ? ഗരുഡന്റെ കഥ പറഞ്ഞിരുന്നോ? അല്ല, അതിലെന്താ നമുക്ക് മനസ്സിലായത്? നമ്മൾ എങ്ങനെ നിൽക്കണം, എങ്ങനെ നിൽക്കണം എന്നല്ല മനസ്സിലായത്? ആ ഗരുഡൻ അല്ലെ, ഗരുഡൻ ആരെ സഹായിച്ചു? കുഞ്ഞിക്കിളിയെ സഹായിച്ചു അല്ലെ. കുഞ്ഞിക്കിളിക്ക് തന്റെ മുട്ടകളൊക്കെ കിട്ടാൻ വേണ്ടി ആര് സഹായിച്ചു? ഗരുഡൻ സഹായിച്ചു. കാരണം എന്താ? തന്റെ വംശത്തിലുള്ള ആളാണ് കുഞ്ഞിക്കുരുവി അല്ലെ. അപ്പൊ ഗരുഡൻ എന്ന് പറഞ്ഞ ആരുടെ വാഹനാണ്? ഭഗവാന്റെ അല്ലെ. അപ്പൊ ഭഗവാന്റെ സ്വന്തം വാഹനായതുകൊണ്ട് ഭഗവാൻ പറയുന്നത് അല്ലെ, ഭഗവാനോട് അപേക്ഷിച്ച ഭഗവാൻ ആരെ സഹായിക്കും? ഗരുഡനെ സഹായിക്കും. അങ്ങനെ ഗരുഡൻ ആരെ സഹായിച്ചു? കുഞ്ഞിക്കുരുവിയെ സഹായിച്ചു. അപ്പൊ ആ കുഞ്ഞിക്കുരുവി ഇപ്പൊ മറ്റുള്ളവരൊക്കെ കളിയാക്കുന്നത് കേട്ട് കുഞ്ഞിക്കുരുവി തിരിച്ചു പോയിരുന്നെങ്കിൽ അതിനാ കാര്യം നേടാൻ സാധിക്കുമായിരുന്നോ? ഇല്ല. നമ്മളതാണ് നമ്മൾ എന്ത് പറഞ്ഞാലും ഇപ്പൊ അല്ലെ, ആരെങ്കിലും ചോദിക്കുക നിങ്ങളിപ്പോ എന്താ ഭഗവത്ഗീത പഠിച്ചിട്ട് എന്താ കാര്യമില്ലേ, അതൊന്നും പഠിച്ചോണ്ടൊന്നും കാര്യമില്ല, ആ സമയത്ത് നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാന്ന് പറയുകയാണെങ്കിൽ അപ്പൊ നമ്മൾ അങ്ങോട്ട് പോകാൻ പാടില്ല. കാരണം എന്താ? ഭഗവത്ഗീത പഠിച്ച കാര്യമുണ്ട് നമ്മൾ മനസ്സിലാക്കണം. കാരണം എന്താ? നമ്മളിപ്പോ പഠിച്ചു. എത്ര ശ്ലോകങ്ങളാ ഭഗവാൻ പറയുന്നത്? 524 ശ്ലോകങ്ങൾ ഭഗവാൻ പറയുന്ന അല്ലെ. അപ്പൊ അത്രയും വാക്കുകൾ ഭഗവാന്റേതാണെങ്കിൽ ഭഗവാന്റെ വാക്കുകൾ ഒരിക്കലും എന്താവൂല, വെറുതെ ആവോ? ഉണ്ടോ? ഭഗവാന്റെ വാക്കുകൾ എന്താണ്? വെറുതെ ആവില്ല ഒരിക്കലും അല്ലെ. ഭഗവാൻ എന്ന് പറഞ്ഞ ഇത്രയും ഇതാണ് അല്ലെ. ശരിയായിരിക്കും, പൂർണ്ണമായിട്ട് 100% ശരിയായിരിക്കും അല്ലെ. ഭഗവാൻ എന്താണോ പറയുന്നത് അത് സംഭവിക്കും അല്ലെ. ഇനിയിപ്പോ എത്ര എന്ത് കാര്യമാണെങ്കിലും ഭഗവാൻ വിചാരിച്ചാൽ ഭഗവാൻ എന്ത് ചെയ്യാൻ പറ്റും? അത് അങ്ങനെയാക്കി തീർക്കാൻ കഴിയും. നമ്മൾ ഇതിലൊക്കെ പറയുന്നുണ്ട് എന്താണ്, എത്ര ആളായാലും ശരിയല്ലേ, ഒരാളെ എല്ലാവരും ചേർന്ന് പരിഹസിക്കുകയും കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യുകയാണെങ്കിലും ഭഗവാൻ അയാളെ രക്ഷിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അയാൾ രക്ഷപ്പെടും. അയാളെ രക്ഷിക്കാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. ഇനിയിപ്പോ എല്ലാവരും നല്ലതാണ് പുകഴ്ത്തി പറഞ്ഞ് എല്ലാതും കൊടുത്ത് ഒക്കെ അംഗീകരിച്ച ഒരാൾക്ക് ഭഗവാൻ ഇഷ്ടമല്ലെങ്കിൽ അല്ലെ, ഭഗവാന്റെ ഒരു കാരുണ്യമില്ല അല്ലെ, ഭഗവാൻ അയാൾക്ക് ഒരു ഇഷ്ടമല്ല അല്ലെ, ഭഗവാനോട് അയാൾക്കൊരു ഇതില്ലെങ്കിൽ എന്താണ്, അയാൾക്ക് രക്ഷപ്പെടാൻ പറ്റുമോ? ഇല്ല. കാരണം എന്താ? അയാൾ ഭഗവാൻ അയാളെ അറിയുന്നില്ല, അതാണ് കാരണം. അപ്പൊ ഭഗവാൻ എന്ത് വിചാരിച്ചാലും സാധിക്കും അല്ലെ. ഇന്ന കാര്യം ചെയ്യണം എന്ന് വിചാരിച്ചാലും ഭഗവാന് പ്രയാസമില്ല, ഇന്ന കാര്യം നടക്കരുതെന്ന് വിചാരിച്ചാലും ഭഗവാന് പ്രയാസമില്ല. അപ്പൊ ആ ഭഗവാനെ നമ്മൾ എന്ത് ചെയ്യണം? പൂർണ്ണമായിട്ട് വിശ്വസിക്കണം. ഈ ഭഗവത്ഗീത പഠിക്കുക എന്ന് പറഞ്ഞാൽ അതാണ് വേണ്ടത്. ഭഗവാനിൽ നമുക്ക് എന്ത് വേണം? പൂർണ്ണ വിശ്വാസം വേണം. ഭഗവാനിൽ നമുക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടോ? ഭഗവത്ഗീതയിലെ ഓരോ ശ്ലോകം വായിക്കുമ്പോൾ നമുക്കെന്ത് മനസ്സിലാവും? ആ ശ്ലോകം കൃത്യമായിട്ട് മനസ്സിലാവും. മനസ്സിലായോ? അപ്പൊ ഭഗവാന്റെ അളവറ്റ കാരുണ്യം കൊണ്ടും അനുഗ്രഹം കൊണ്ടുമാണ് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ കഴിയുക? ഗീത മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പൊ നമ്മൾ ആ ഒരു സമീപനത്തോടു കൂടി അല്ലെ, ആ ഒരു ഇഷ്ടത്തോടു കൂടി അല്ലെ, ഭഗവാനെ ആ ഒരു വിശ്വാസത്തോടു കൂടി വേണം നമ്മൾ എന്തിനെ സമീപിക്കാൻ? ഭഗവത്ഗീതയെ സമീപിക്കാം. പരിപൂർണ വിശ്വാസം, ആ ഭഗവാന്റെ എല്ലാ കഴിവുകളിലും ഭഗവാന്റെ എല്ലാ വാക്കുകളിലും എന്ത് വേണം? പൂർണ്ണ വിശ്വാസം ഉള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഭഗവത്ഗീത പെട്ടെന്ന് തന്നെ വേഗം തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് ആ കഥയിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി നോക്കൂ, ഗരുഡൻ സഹായിക്കുകയാണ് അല്ലെ. ഇനി നോക്കൂ ഗീതയിലെ വിശ്വാസം അല്ലെ. ഇപ്പൊ നമ്മൾ വളരെ വിഷയങ്ങൾ പഠിക്കുന്നുണ്ട്, സ്കൂളിലൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട് പല വിഷയങ്ങളും അല്ലെ. സോഷ്യൽ സയൻസ് അല്ലെ, കണക്ക്, ഹിന്ദി, ഇംഗ്ലീഷ് ഒക്കെ പഠിക്കുന്നുണ്ട്. പക്ഷെ അതെന്താണ്? ഭൗതിക വിജ്ഞാനാണ്. ഭൗതിക വിജ്ഞാനം എന്ന് പറഞ്ഞാൽ ഈ ലോകത്തെ കുറിച്ചുള്ള അറിവുകളാണ്. ഒരിക്കലും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനുള്ള അറിവൊന്നും എവിടെ പഠിക്കുന്നില്ല? ഈ ഭൗതിക വിജ്ഞാനത്തിലില്ല. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഇങ്ങനെയുള്ള ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കണം. ഇതൊക്കെ ആത്മീയ ഗ്രന്ഥങ്ങള് ഭഗവത്ഗീത, ഭാഗവതം, രാമായണം അല്ലെ, അങ്ങനെയുള്ള ഉപനിഷത്തുകള് അല്ലെ, പുരാണങ്ങളൊക്കെ വായിക്കുമ്പോഴാണ് നമുക്ക് എന്ത് മനസ്സിലാവുക? ഭഗവാനെ കുറിച്ച് മനസ്സിലാവുക. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയാനും മനസ്സിലാക്കാനും നമ്മൾ എന്ത് ചെയ്യണം?
ഇങ്ങനെയുള്ള പുസ്തകങ്ങൾ വായിക്കണം. അപ്പൊ സ്കൂളിൽ നിന്നും ലഭിക്കുന്ന അറിവ് കൊണ്ട് മാത്രം എന്ത് മനസ്സിലാക്കാൻ സാധിക്കില്ല, ഭഗവാനെ കുറിച്ച് അറിയാനും മനസ്സിലാക്കാനും നമുക്ക് സാധിക്കില്ല. അപ്പൊ ഈ കുട്ടി കണ്ടോ, ചെറിയ കുട്ടിയാണ്, എന്നാലും എന്ത് വായിക്കാണ്, ഭഗവത്ഗീത വായിക്കാണ്. അപ്പൊ നിങ്ങൾ അറിയില്ല എന്ന് വിചാരിച്ച് വായിക്കാതെ നിൽക്കരുത്. പറയുന്ന ശ്ലോകങ്ങളൊക്കെ എന്ത് ചെയ്യണം, നിങ്ങൾ വായിച്ച് അല്ലെ, നമ്മളൊരു കുറെ തവണ വായിക്കുമ്പോൾ നമുക്ക് എന്താണ്, നമുക്ക് അതായിട്ടൊരു ബന്ധം വരും. അങ്ങനെ നമുക്കത് വേഗം പഠിക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ആദ്യത്തെ ശ്ലോകം നോക്കാം. എന്താണ്, കുരുക്ഷേത്ര യുദ്ധകളത്തിലെ സൈന്യ നിരീക്ഷണം, അതാണ് നോക്കുന്നത്. ഇതാണ് ആദ്യത്തെ ശ്ലോകം ഞാൻ പാടാം. ധർമ്മക്ഷേത്രേ നോക്കാം. ധൃതരാഷ്ട്ര ഉവാച, എന്താ പറയുന്നത്, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവഃ മാമകാ പാണ്ഡവശ്ചൈവ കിമകുർവത സഞ്ജയ. ധൃതരാഷ്ട്ര പറയാണ്, ആരോടാ പറയുന്നത്, സഞ്ജയനോട്. സഞ്ജയൻ ആരാ നമ്മൾ മനസ്സിലാക്കിയില്ലേ, ആരാണ് സഞ്ജയൻ? വേദവ്യാസന്റെ ശിഷ്യൻ. മിടുക്കൻ. പിന്നെ വേദവ്യാസന്റെ ശിഷ്യനാണ്. ഇപ്പൊ അദ്ദേഹത്തിന്റെ ജോലി എന്താണ്? ധൃതരാഷ്ട്രർക്ക് ഇതൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കാൻ അല്ലെ, യുദ്ധകാലത്തിലെ എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് ആർക്ക് പറഞ്ഞു കൊടുക്കാന്, ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കാൻ. അല്ലെ, മാത്രമല്ല സഞ്ജയൻ നല്ലൊരു ഭക്തനാണ് അല്ലെ, നല്ലൊരു ഭക്തനാണ്. ആ സഞ്ജയൻ ധൃതരാഷ്ട്രക്ക് വ്യക്തമാക്കി കൊടുക്കാണ്. നോക്കൂ, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേദായുത്സവ മാമക പാണ്ഡവശ്ചൈവ കിമകുർവത സഞ്ജയ. ഈ ശ്ലോകം നമ്മൾ കാണാതെ പഠിക്കണം കേട്ടോ. ഈ അധ്യായത്തിൽ ഈ ഒരു ശ്ലോകം നമ്മൾ കാണാതെ പഠിക്കണം. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേദായുത്സവ മാമക പാണ്ഡവശ്ചൈവ കിമകുർവത സഞ്ജയ. എന്താ പറയുന്നത്, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചു കൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും. എന്റെ മക്കൾ എന്ന് പറഞ്ഞാൽ ആരാണ്? ധൃതരാഷ്ട്രയുടെ മക്കളാരാണ്? ധൃതരാഷ്ട്രയുടെ മക്കളാണ് പാണ്ഡവരല്ലേ. അപ്പൊ എന്റെ മക്കളും പാണ്ഡവരും എന്താണ് അവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞു തന്നാലും അല്ലെ, എന്ത് ചെയ്തു. അതായത് ധർമ്മക്ഷേത്രാണ്. എന്താ ധർമ്മക്ഷേത്രം എന്ന് പറഞ്ഞാല്, ഇവിടെ പണ്ട് അല്ലെ കുറെ യാഗങ്ങളും പൂജകളും ഒക്കെ നടന്നിട്ടുള്ള സ്ഥലമാണ് ഇത്. യജ്ഞങ്ങളൊക്കെ നടന്നിട്ടുള്ള സ്ഥലമാണ്. ധർമ്മം നിലനിൽക്കുന്ന സ്ഥലമാണ് ഇത്, കുരുക്ഷേത്രം. അപ്പൊ ആ കുരുക്ഷേത്രത്തിൽ വെച്ചാണ് ഈ യുദ്ധം നടക്കുന്നത്. അപ്പൊ ആ കുരുക്ഷേത്രത്തിൽ വെച്ച് യുദ്ധം നടക്കുന്നത് കൊണ്ട് തന്നെ ആർക്ക് സംശയമുണ്ട്, ധൃതരാഷ്ട്രക്ക് സംശയമുണ്ട്, തന്റെ മക്കളൊന്നും എന്താവൂല, വിജയിക്കുന്നാണോ ഉറപ്പ്, തോൽക്കുന്നാണോ ഉറപ്പ് അദ്ദേഹത്തിന്? കാരണം എന്താ, ഇത് ധർമ്മക്ഷേത്രമാണ് അല്ലെ. ധർമ്മക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് യുദ്ധം നടക്കുന്നത്. പക്ഷെ തന്റെ മക്കൾ ഒരിക്കലും എന്തും നോക്കുന്നവരല്ല, ധർമ്മം പാലിക്കുന്നവരല്ല. അപ്പൊ ധർമ്മം പാലിക്കാത്തവർക്ക് തന്നെ എന്ത് വരും, നാശം വരും. പ്രത്യേകിച്ച് ഈ ധർമ്മകാര്യങ്ങൾ മാത്രം നടക്കുന്ന യുദ്ധഭൂമി കുരുക്ഷേത്രത്തില്. അപ്പൊ ആ ഒരു സംശയം ഉള്ളത് കൊണ്ടാണ് ധൃതരാഷ്ട്ര സഞ്ജയനോട് എന്ത് പറയുന്നത്, അവരെന്ത് ചെയ്യാൻ അവിടെ യുദ്ധം ചെയ്യുന്നുണ്ടോ, വല്ല ചർച്ചയും നടക്കുന്നുണ്ടോ അല്ലെ. ചർച്ചയൊക്കെ നടക്കുമ്പോൾ ചിലപ്പോ അവസാനം എന്ത് ചെയ്യും, യുദ്ധം നിർത്താന്നൊക്കെ പറയും. അപ്പൊ അങ്ങനെ എന്തെങ്കിലും തീരുമാനമാണോ എടുക്കുന്നത്? യുദ്ധം നടക്കണം എന്നാണ് ആരുടെ ആഗ്രഹം? ഹരേ കൃഷ്ണ. യുദ്ധം നടക്കണം തന്നെയാണ് ആരുടെ ആഗ്രഹം? അല്ലെ, ധൃതരാഷ്ട്രയുടെ ആഗ്രഹം യുദ്ധം നടക്കണം തന്നെയാണ് അല്ലെ. അപ്പൊ അങ്ങനെ പറയാണ്. തുടർന്ന് നമുക്ക് നോക്കാം എന്താണ് അല്ലെ, ധൃതരാഷ്ട്രക്ക് അല്ലെ കണ്ണൊന്നും കാണില്ല, എന്നാലും സഞ്ജയ അടുത്തിരുന്ന് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കാണ്. പിന്നെ നോക്കൂ, ധർമ്മക്ഷേത്രേ അല്ലെ, ധർമ്മക്ഷേത്രം എന്ന് പറഞ്ഞാൽ ധർമ്മം മാത്രം നടന്ന, പണ്ട് യജ്ഞങ്ങളും പൂജകളും ഒക്കെ നടന്നിട്ടുള്ള പുണ്യഭൂമിയാണ് എന്ത്, ധർമ്മക്ഷേത്രം. മാമക എന്ന് പറഞ്ഞാൽ എന്റേത് പറയാൻ പാടില്ല അല്ലെ. ഇതൊക്കെ ആരുടേതാണ്? ഭഗവാന്റേതാണ്. എല്ലാ സർവ്വചരാചരങ്ങളെയും അല്ലെ, നമ്മളിത് ഭഗവത്ഗീത കുറെ കൂടി മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇതൊക്കെ ആരുടേതാണ്? ഭഗവാന്റേതാണ്. നമ്മളും ഭഗവാന്റേതാണ്. പക്ഷെ നമ്മളെ വിചാരം എന്താ, ഇതൊക്കെ എന്റേതാണ്, ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതാണ്, ഞാൻ അല്ലെ പണിയെടുത്തുണ്ടാക്കിയതാണ്, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയാന്നൊക്കെ പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യും, ഇതൊക്കെ അങ്ങനെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുക. ഇതൊക്കെ ഒരു സെക്കൻഡ് വേണ്ട, ഭഗവാന്റെ കാരുണ്യം അല്ലെങ്കിൽ ഇതൊക്കെ എല്ലാം അല്ലെ, എത്ര പൈസ ആയാലും ശരി, സൗന്ദര്യം ആയാലും ശരി, ആരോഗ്യമായാലും ശരി, ഒരു സെക്കൻഡ് തന്നെ അല്ലാതെ എന്ത് ചെയ്യും, ഒക്കെ നഷ്ടപ്പെടും അല്ലെ. ആരുടെ അനുഗ്രഹം ഇല്ലെങ്കിൽ
അവരുടെ അനുഗ്രഹം ഇല്ലെങ്കില് ഭഗവാന്റെ അനുഗ്രഹം ഭഗവാന്റെ അനുഗ്രഹം ഇല്ലെങ്കിൽ അല്ലേ? അപ്പൊ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ധർമ്മക്ഷേത്രത്തില് എന്താണ് പറഞ്ഞത്? എന്റെ മക്കൾ എന്ത് ചെയ്യുന്നു എന്നാണ് അല്ലെ? സ്വാർത്ഥതയാണ് ഇവിടെ ആരുടെ കാണുന്നത്? ധൃതരാഷ്ട്രന്റെ വാക്കുകളിൽ കാണും. ഇനി ദുര്യോധനാണെങ്കിൽ ഭയം. എന്താ ദുര്യോധനന് ഭയം ഉണ്ടാവാനുള്ള കാരണം? അല്ലേ യുദ്ധം തുടങ്ങാൻ നേരത്താണ് എന്ത് ചെയ്തത്? അർജുനൻ പറയാണ് കൃഷ്ണനോട്, എന്ത്, എന്റെ തേരൊന്ന് ആ യുദ്ധഭൂമിയുടെ നടുവിലേക്ക് കൊണ്ടുവയ്ക്കാൻ പറയണം. എന്നോട് യുദ്ധത്തിന് വന്നിട്ടുള്ള ആൾക്കാരെയൊക്കെ ഒന്ന് എനിക്ക് കാണണം അല്ലെ? ആരൊക്കെയാണ് വന്നിട്ടുള്ളത് എന്ന് എനിക്കൊന്ന് അറിയണം എന്ന് വിചാരിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഭഗവാൻ ആ യുദ്ധം അല്ലെ ആ തേര് അങ്ങോട്ട് കൊണ്ടു നിർത്താണ്, യുദ്ധകളത്തിലേക്ക് കൊണ്ടു നിർത്താണ്. അപ്പം എന്നിട്ട് ഭഗവാൻ എല്ലാവരെയും കാണിച്ചു കൊടുത്തു. ഇതാ കണ്ടോ, നിന്നോട് യുദ്ധത്തിന് വന്നിട്ടുള്ളവരാണ് ആരൊക്കെ? ഈ നിൽക്കുന്ന ഭീഷ്മരും കർണനും ഭീഷ്മരും കൃപരും ദ്രോണാചാര്യരും അല്ലെ, അങ്ങനെ നിരവധി രാജാക്കന്മാരും ആളുകളും ഒക്കെ. അപ്പം എന്താണ് പറയുന്നത്? അപ്പൊ അതൊക്കെ കേട്ടതോടുകൂടി അർജുനന് വിഷാദം വന്നു. ദുര്യോധനാണെങ്കിൽ ഒരു പേടി, ഭയം. എന്താ പേടി ഉണ്ടാവാനുള്ള കാരണം? ഈ യുദ്ധത്തില് എന്താ സംഭവിക്കാന്നുള്ളതിനെ കുറിച്ച് ഒരു അനിശ്ചിതത്വം ആർക്കുണ്ട്? ദുര്യോധനുണ്ട് അല്ലെ? അപ്പം ഈ നമ്മൾ പഠിച്ചു 18 ദിവസമാണ് യുദ്ധം നടന്നത്. 18 അക്ഷൗഹിണികളാണ് ഈ യുദ്ധത്തിൽ പങ്കെടുത്തത്. അതായത് 18 അക്ഷൗഹിണി എന്ന് പറഞ്ഞാല് 10,000 ആനകള്, 10,000 കുതിരകള്, 10,000 ആൾക്കാര് ഒക്കെ ഉള്ള ആ തേരുകള് ഒക്കെ ഉള്ള ഒരു സംഘത്തെയാണ് എന്ത് പറയാ ഒരു അക്ഷൗഹിണി എന്ന് പറയാം. അങ്ങനെ 10,000 എത്ര അക്ഷൗഹിണി ഉണ്ട്? 18 അക്ഷൗഹിണിയാണുള്ളത്. ആ 18 അക്ഷൗഹിണികളില് 7 അക്ഷൗഹിണിയാണ് ആർക്കുള്ളത്? പാണ്ഡവർക്കുള്ളത്. എത്രയാണ്? 7 അക്ഷൗഹിണികളാണ് ആർക്കുള്ളത്? പാണ്ഡവർക്കുള്ളത്. ബാക്കി എത്ര ഉണ്ട്? 18-ൽ 7 കഴിഞ്ഞാൽ ബാക്കി എത്രയാ? 10 ആണോ? 11. 11 അക്ഷൗഹിണികളാണ് ആരുടേത്? ദുര്യോധന. അപ്പൊ സൈന്യബലം ആർക്കാണ് കൂടുക? കൗരവർക്ക്. എന്നിട്ടും അദ്ദേഹത്തിന് പേടി. കൗരവർക്കാണ് സൈന്യബലം ഉള്ളത്. അപ്പൊ ശരിക്കും സൈന്യബലം ഉണ്ടെങ്കിൽ നമ്മൾ എന്താ വിചാരിക്കുക? സൈന്യബലം ഉള്ളവരാണ് ജയിക്കാന്ന് വിചാരിക്കും. പക്ഷെ എന്താണ്, ധർമ്മം എവിടെയാണോ അവിടെയാണ് ജയിക്കുക. മനസ്സിലായോ? അപ്പം ആ യുദ്ധം അങ്ങനെ കാണാൻ വേണ്ടിയാണ് ഇവിടെ യുദ്ധം ഒരുങ്ങുന്നത്. എന്നിട്ട് തുടർന്ന് എന്താ സംഭവിക്കുന്നത്? അപ്പോഴും അങ്ങനെ വിഷമിച്ചു നിൽക്കുന്ന ഈ ദുര്യോധനന്റെ വിഷമം കണ്ടപ്പം ദുര്യോധനന്റെ സൈന്യത്തെ നയിക്കുന്നത് ആരാണ്? ഭീഷ്മരാണ്. ഭീഷ്മർ അദ്ദേഹത്തിന്റെ സിംഹഗർജനം പോലുള്ള ശംഖ് എടുത്തുകൂടി അല്ലെ? കേൾക്കുമ്പോ അങ്ങോട്ട് ഞെട്ടിപ്പോണ തരത്തിലുള്ള ആ സിംഹത്തിന്റെ ഗർജനം പോലുള്ള ആ ശംഖൂതി. തുടർന്ന് അത് കേട്ടപ്പോ തന്നെ തുടർന്ന് ഈ പാണ്ഡവപക്ഷത്തുള്ള എല്ലാവരും അങ്ങോട്ട് ശംഖൂതാണ്. ആരൊക്കെയാണ് ശംഖൂതുന്നത്? ദേവദത്തം അല്ലെ, നോക്കൂ അല്ലെ, പാഞ്ചജന്യം ഹൃഷികേശു ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദത്മൗ മഹാശങ്കം ഭീമകർമാ വൃകോദര. എന്താണ് സംഭവിക്കുന്നത്? ഹരേ കൃഷ്ണ. അല്ലെ, എന്താണ്? പാഞ്ചജന്യം. പാഞ്ചജന്യം ആരുടെ ശങ്കാണ്? ഭഗവാന്റെ. ഭഗവാന്റെ ശങ്ക അല്ലെ? ഭഗവാൻ എന്ത് ചെയ്തു? തന്റെ പാഞ്ചജന്യം എന്നുള്ള ശങ്ക എടുത്തിട്ട് അങ്ങോട്ട് ഊതി അല്ലെ? അത് ഊതിയതോട് കൂടി അർജുനൻ എന്ത് ചെയ്തു? അർജുനന്റെ ശങ്കാണ് എന്ത്? ദേവദത്തം. ദേവദത്തം. അതങ്ങോട്ട് ഊതി അല്ലെ? അർജുനന്റെ ശംഖ് ദേവദത്താണ്. അത് അർജുനൻ ഊതി. ഭഗവാന്റെ ശങ്കാണ് പാഞ്ചജന്യം. അതാരും ഊതി? ഭഗവാൻ ഊതി അല്ലെ? പിന്നെ ഭീമന്റെ ശങ്കാണ്. ഭീമന് 2 പ്രത്യേകത പറയുന്നുണ്ട് ഇവിടെ. മഹാശങ്കം അല്ലെ? ഭീമകർമാവൃകോദര. ഭീമമായ കർമ്മങ്ങൾ ചെയ്യുന്ന അല്ലെ? ഭീമമായ കർമ്മം എന്ന് പറഞ്ഞാൽ വലിയ സാഹസമുള്ള കാര്യങ്ങളൊക്കെ ആരാ ചെയ്യാ? ഭീമനാ ചെയ്യാം അല്ലെ? യുദ്ധത്തില് ഇപ്പൊ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ കുരുക്ഷേത്ര യുദ്ധം നടക്കുന്നതിന് മുന്നേ അതിന്റെ മുന്നേറ്റ് അല്ലെങ്കിൽ കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം അല്ലെ എന്താണ് പറയുന്നത്? ഈ ജരാസന്ധൻ എന്ന് പറഞ്ഞ രാജാവ്. ജരാസന്ധനൊക്കെ ഈ യുദ്ധത്തിന് വരുന്നത് ആരോടാണ്? പല പ്രാവശ്യം യുദ്ധത്തിന് ആരോട് വന്നിട്ടുണ്ട്? കൃഷ്ണനോട് യുദ്ധത്തിന് വന്നിട്ടുണ്ട്. പിന്നെ അവസാനം ഈ ജരാസന്ധനെ കൊല്ലുന്നത് ആരാണ്? ഭീമൻ.
ഭീമനാണ്. അപ്പൊ അങ്ങനെയുള്ള ശക്തി, കൂടുതൽ ശക്തിയും കൂടുതൽ എന്താ പറയാ ബലം ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആരാ ചെയ്യാ? ഭീമനാണ് ചെയ്യാ. അതുപോലെ അല്ലെ എന്താണ് വൃഗോദരൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ചെന്നായുടെ വയറ് പോലെ എന്നാ പറയും. ചെന്നായുടെ വയറ് പോലുള്ള വയറാണ് അത്രേ ഭീമന്. അതായത് എന്ത് ചെന്നായ്ക്ക് ഉള്ള പ്രത്യേകത എന്താ വെച്ചാൽ എന്ത് തിന്നാലും ദഹിക്കും അല്ലെ. എന്തും തിന്നുന്ന, എന്തും വലിച്ചു വാരി തിന്നുന്ന ഈ പുലിയും സിംഹവും കടുവയൊക്കെ ഉച്ചിഷ്ടാക്കിയിട്ടുള്ള ആ ഇത് മുഴുവൻ ആരാ കഴിക്കുക? ആരാ തിന്ന? ചെന്നായികളാ തിന്ന. മനസ്സിലായോ? അങ്ങനെയുള്ള എല്ലാം വലിച്ചു വാരി തിന്നുന്ന ആൾക്കാരാണ് അത് ചെന്നായ്ക്കള്. അപ്പം അതുപോലെ ചെന്നായിന്റെ മാതിരിയല്ല, എന്നാൽ എന്താഹാരവും കളയാതെ കഴിക്കുന്ന ആളാണ് ആര്? ഭീമൻ. ആ ഭീമനാണ് എന്ത് ചെയ്തത്? ഏത് ശംഖ് ഊതുന്നത്? പൗണ്ട്രം. എന്താണ്? പൗണ്ട്രം. ഇപ്പൊ 3 ആളെ ശംഖിന്റെ പേരും പഠിച്ചു. ദേവദത്ത ആരുടെയാ? അർജുനൻ. പാഞ്ചജന്യം ഭഗവാന്റെ. ഭീമന്റെ ശംഖിന്റെ പേരെന്താണ്? പൗണ്ട്രം. ഓർത്തു വെക്കണം കേട്ടോ. പിന്നെ ധർമ്മപുത്രനുടെ ശംഖിന്റെ പേരാണ് അനന്തവിജയം. എന്താണ്? അനന്തവിജയം. അപ്പൊ ഈ ശംഖ് വിളികളൊക്കെ അവിടെ മുഴങ്ങി. എന്നിട്ട് നോക്കൂടെ, കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖൂതി, അർജുനൻ ദേവദത്തവും, ദുഷ്കര കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ട്രം എന്ന ശംഖവും മുഴക്കി. അപ്പം ഈ ശംഖുങ്ങൾ കേട്ടപ്പോ ഇവിടെ എന്താ ഉണ്ടായത് പ്രശ്നം? ഈ ദുര്യോധനന്റെ ഹൃദയം പിളർക്കുന്നതായിരുന്നു. ഈ പാണ്ഡവ പക്ഷത്തുള്ള ശംഖുവിളി കേട്ടതോടുകൂടി ദുര്യോധനൻ, നമ്മൾ പറയാറില്ലേ പകുതി ജീവൻ പോയി എന്നൊക്കെ പറയാറില്ലേ അല്ലെ? എന്തെങ്കിലും വലിയൊരു പേടിക്കുന്ന സംഭവം കണ്ടു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ ആകെ പേടിച്ച് കത്തി പകുതി ജീവൻ പോയി എന്നൊക്കെ പറയാറുണ്ട്. അത്രയും പേടിക്കുന്നതൊക്കെ ഒരു സംഭവം. അതേപോലെ ഈ ശംഖങ്ങട്ട് കേട്ടതോടുകൂടി കൗരവ പക്ഷത്തുള്ള പല ആളുകൾക്കും എന്തായി? അവരുടെ ശക്തിയൊക്കെ പോയി. മാത്രമല്ല ദുര്യോധനാണെങ്കിൽ എന്താണ്? ആകെ ഒരു സംഭ്രമം, ഒരു പരിഭ്രമായി തീർന്നു അല്ലെ? യുദ്ധത്തിൽ പരാജയപ്പെടുമോ എന്നുള്ളൊരു പേടി, പിന്നെ ഇവരൊക്കെ നേരെ യുദ്ധം ചെയ്യുമോ എന്നുള്ളൊരു പേടി. അങ്ങനെ പല പേടികളും ആരെ സ്വാധീനിച്ചു? ദുര്യോധനെ സ്വാധീനിച്ചു അല്ലെ? ധൃതരാഷ്ട്ര നോക്കൂ, വിവിധ ശംഖങ്ങളിൽ നിന്ന് ഉയർന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലിക്കൊണ്ടു ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി അല്ലെ? ധൃതരാഷ്ട്രപുത്രക്ക് ഈ ഇത് കേട്ടതോടുകൂടി എന്തായി? വലിയ പ്രശ്നമായി. അതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. നോക്കാം. അപ്പൊ എന്താ പറയുന്നത്? അപ്പൊ ഇനി നമ്മൾ നോക്കാം, അർജുനന് വിഷാദം ഉണ്ടായി നമ്മൾ പഠിച്ചു അല്ലെ? അർജുനന്റെ വിഷാദത്തിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാന്ന് നമുക്ക് നോക്കാം. എന്തൊക്കെയാ കാരണങ്ങള്? മൃദുല ഹൃദയത്വം. എന്താ മൃദുല ഹൃദയം എന്ന് പറഞ്ഞാൽ? മൃദുല എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നല്ല മിനുസുള്ളത് അല്ലെ? നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതിനാണ് എന്താ പറയാ? മൃദുല ഹൃദയം. ഭക്തന്മാരിലും അല്ലെ കാരുണ്യമുള്ളവർക്കൊക്കെയാണ് എന്തുണ്ടാവുക? മൃദുല ഹൃദയത്വം ഉണ്ടാവുക അല്ലെ? ഇപ്പൊ നമ്മൾ ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ചില ആളുകളെയൊക്കെ പറ്റി പറയാറുണ്ട്, അവന്റെ ഹൃദയം കല്ലാണെന്ന് പറയാറുണ്ട്. എന്താ കല്ലാണെന്ന് പറഞ്ഞാല്? കല്ലായിട്ടുള്ള ഹൃദയമുള്ളവർക്ക് എന്താണ്? ഒരു ദയാദാക്ഷിണ്യം ഉണ്ടാവില്ല അല്ലെ? ആരോടും ഒരു ദയ ഉണ്ടാവില്ല, ആരോടും ഒരു കരുണ ഉണ്ടാവില്ല, ആരോടും ഒരു സ്നേഹവും ഉണ്ടാവില്ല. അങ്ങനെയുള്ള ഒരു സ്വഭാവം. എന്താണ്? അങ്ങനെയുള്ളവരെയാണ് എന്താ പറയാ? കഠിന ഹൃദയര് എന്ന് പറയും. പക്ഷെ ഇവിടെ കഠിന ഹൃദയമാണോ അർജുനനുള്ളത്? നല്ല ഭക്തർക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? കഠിന ഹൃദയത്തുണ്ടാവില്ല അല്ലെ? നല്ല ഭക്തരാണെങ്കിൽ അവരെന്താണ്? മറ്റുള്ളവരുടെ വേദനയിൽ വിഷമിക്കുന്നവരായിരിക്കും അല്ലെ? മറ്റുള്ളവരുടെ വേദനയും സങ്കടവും ഒക്കെ കാണുമ്പോൾ അവർക്ക് എന്താ തോന്നുക? അലിവ് തോന്നും അല്ലെ? അലിവ് തോന്നും. നോക്കൂ, പിന്നെ എന്താ രണ്ടാമത്തെ കാര്യം എന്താണ്? ഭൗതിക സുഖാനുഭവങ്ങൾ. ഇപ്പൊ നമുക്കറിയാം, നമ്മൾ എന്തെങ്കിലും ഒരു സുഖം ഉണ്ടായി അല്ലെ? എന്തെങ്കിലും ഒരു സന്തോഷമുള്ള കാര്യം ഉണ്ടായി അല്ലെ? സന്തോഷമുള്ള കാര്യം ഉണ്ടാകുമ്പോൾ നമ്മൾ എന്താ ആഗ്രഹിക്കുക? നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കണം എന്നാണോ ആഗ്രഹിക്കുക? ഒറ്റയ്ക്ക് ആഘോഷിക്കണം എന്നാണോ ആഗ്രഹിക്കുക? എല്ലാരെയും വിളിക്കണം എന്നാണോ ആഗ്രഹിക്കുക? അല്ലെ എല്ലാവരും കൂടി സന്തോഷമായിട്ട് ഇരിക്കണം എന്നാണോ വിചാരിക്കുക? എല്ലാരും കൂടി സന്തോഷമായിട്ട് അല്ലെ? ഇപ്പൊ ബർത്ത്ഡേ ഒക്കെ ഉണ്ടായാൽ നമ്മൾ അങ്ങനെയാ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യും അല്ലെ?
ചെറിയച്ഛന്റെ വീട്ടിലുള്ളവരെയും മറ്റേ അപ്പുറത്തൊക്കെയുള്ള വീട്ടിലുള്ളവരെയൊക്കെ വിളിക്കില്ല, ചേച്ചിമാരെയൊക്കെ വിളിക്കും. നേരെ മറിച്ച് നമ്മള് സ്വന്തം അല്ലെ സ്കൂളാണെങ്കിൽ എന്ത് ചെയ്യും, അതെല്ലാവർക്കും അല്ലെ എല്ലാവർക്കും മുട്ടായി ഒക്കെ കൊടുത്തിട്ട് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറയാം. അപ്പൊ നമുക്ക് സന്തോഷമാണ്. അപ്പൊ അർജുനൻ വിചാരിക്കുക, ഇനി ഇവരെയൊക്കെ ഞാൻ കൊന്നിട്ട് എനിക്ക് ഇത് രാജ്യം കിട്ടിയിട്ട് എന്താ കാര്യം? സന്തോഷിക്കാൻ പറ്റുമോ? സന്തോഷിക്കാൻ പറ്റുമോ? ഇല്ല. ഇല്ല. അപ്പൊ അതാണ് ഭൗതിക സുഖാനുഭവങ്ങൾ അല്ലെ. പിന്നെ അടുത്ത കാര്യമാണ് എന്ത്? പാപം. ഇപ്പൊ നമുക്കറിയാം, ഇത് നോക്കൂ, ചില കാര്യങ്ങളൊക്കെ ചെയ്താൽ നമുക്കറിയാം നമുക്ക് പാപം ഉണ്ടാവും. എന്തൊക്കെ കാര്യങ്ങളത്? എന്തൊക്കെ കാര്യം ചെയ്യുമ്പോൾ നമുക്ക് അറിയുന്നുണ്ട്? സാധനങ്ങളൊന്നും മോഷിക്കാൻ പാടില്ല, മറ്റുള്ളവരുടെ സാധനങ്ങളൊന്നും കാണാതെ എടുക്കാൻ പാടില്ല, മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ പാടുണ്ടോ? കത്തി കൊണ്ടും ഇതുകൊണ്ടൊക്കെ ഉപദ്രവിക്കാൻ പാടുണ്ടോ? ഇല്ല. അങ്ങനെയൊക്കെ ചെയ്യുന്നു. അതുപോലെ ഗുരുനിന്ദ, ഗുരുവിനെയൊക്കെ അപമാനിക്കുക, അല്ലെ ഗുരുവിനെ കുറിച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുക, അപവാദങ്ങൾ പറയുകയൊക്കെ ചെയ്താൽ എന്താണ്? അതൊക്കെ ദോഷമാണ്. അപ്പൊ അതിനൊക്കെ പാപം ഉണ്ടാവും. ഇപ്പൊ പാപം ഉണ്ടാവും. നമ്മൾ പറഞ്ഞു ഗുരുവിനെയൊക്കെയാണ് ആര് കൊല്ലേണ്ടത്? അർജുനൻ കൊല്ലേണ്ടത്. അപ്പൊ തന്നെ ഗുരുവിനെ കൊല്ലുന്നത് കൊണ്ട് തന്നെ പാപം ഉണ്ടാവും. ആർക്ക് മനസ്സിലായി? ഉണ്ടാവുന്ന മനസ്സിലായി. തുടർന്നാണ് എന്ത് ചെയ്തത്? കുടുംബ പാരമ്പര്യം. ഇപ്പൊ നമ്മൾ പഠിച്ചു, ഈ ഒരു യുദ്ധം ഉണ്ടാകുന്ന സമയത്ത് കുടുംബത്തിൽ നിന്ന് ആരാ പോവാ യുദ്ധം ചെയ്യാൻ? അപ്പൂപ്പനും അമ്മൂമ്മനെ പോവാ യുദ്ധം ചെയ്യാൻ. യുദ്ധത്തിൽ വീട്ടിലുണ്ടാവുക അപ്പൂപ്പനും അമ്മൂമ്മയും പിന്നെ ആരാണ്? അമ്മയും കുട്ടികളും ഒക്കെയാണ്. യോദ്ധാക്കളൊക്കെ അങ്ങോട്ട് പോവും. അമ്മയും അച്ഛനും കുട്ടികളും ഒക്കെ കുട്ടികളൊക്കെ ഉണ്ടാവും. പക്ഷെ യുദ്ധം ഉണ്ടാകുന്ന സമയത്ത് യുദ്ധം ചെയ്യാൻ ആരാ പോവാ? അമ്മയാണോ പോവാ? അച്ഛനാണോ പോവാ? അച്ഛൻ പോവില്ലേ? അപ്പൊ വീട്ടില് കുട്ടികളും അമ്മയും മാത്രമാവും. ഇനി അപ്പൂപ്പനും അമ്മൂമ്മേന്റെ അവരും ഉണ്ടാവും അല്ലെ. അപ്പം നമുക്കറിയാം, അപ്പം നമ്മളെ വീട്ടിലൊക്കെ അല്ലെങ്കിൽ മിക്കവാറും വീടുകളിലെ ഗൃഹനാഥൻ അല്ലെ, കുടുംബനാഥൻ കൊണ്ടുവന്നിട്ടാണ് എന്ത് ചെയ്യാ, മറ്റുള്ളവർക്കും ഭക്ഷണവും കാര്യങ്ങളൊക്കെ കിട്ടാൻ, മറ്റുള്ളവരുടെ സുഖ സൗകര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നതും ചെയ്തു കൊടുക്കുന്നത് ആരാണ്? കുടുംബനാഥനാണ്. അപ്പൊ കുടുംബനാഥൻ ഇല്ലാതെ എന്ത് സംഭവിക്കും? ആ കുട്ടികളുടെയും സ്ത്രീകളുടെയൊക്കെ ചുമതല അല്ലെ, അവരെയൊക്കെ സംരക്ഷണം ഇല്ലാതെയാവും. അവരെയൊക്കെ സംരക്ഷണം ഇല്ലാതെ ആകുമ്പോൾ കുട്ടികളൊക്കെ നമുക്കറിയാം, കുട്ടികളൊന്നും ആരും ചോദിക്കാനും പറയാനും ഇല്ലാതെ എന്ത് ചെയ്യും? മഹാ തോന്നിയാസികളായിട്ട് മാറും അല്ലെ. പറഞ്ഞാൽ അനുസരിക്കൂല, സമൂഹത്തിന് എന്തൊക്കെ വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യിച്ചാൽ അതൊക്കെ ചെയ്യും, അങ്ങനെയായിട്ട് മാറും. അപ്പൊ പിന്നെ എന്താണ്? സ്ത്രീകളും ചീത്തയാവും. സ്ത്രീകളെയൊക്കെ പലരും എന്ത് ചെയ്യും? ചൂഷണം ചെയ്യും അല്ലെ. അപ്പൊ അതൊക്കെ എന്തായിട്ട് മാറും? കുടുംബ പാരമ്പര്യം ഇല്ലാതെയാക്കും. പിന്നെയാണ് എന്ത് പറഞ്ഞത്? ശരിയായ തീരുമാനം. ഹരേ കൃഷ്ണ പറയും. ശരിയായ തീരുമാനം എടുക്കാനാവാത്ത അവസ്ഥ. ആർക്ക് പറ്റുന്നില്ല ശരിയായ തീരുമാനം എടുക്കാൻ? അർജുനന് കഴിയുന്നില്ല. കാരണം എന്താണ്? അല്ലെ, നമുക്ക് ചിലപ്പോ നമ്മളെ മനസ്സിങ്ങനെ വല്ലാത്തൊരു വിഷമത്തിൽ വരുമ്പോ നമുക്കറിയാം നമ്മൾ ചെയ്യുന്ന ഏതാണ് ശരിയാണോ തെറ്റാണോ എന്ന് നമുക്ക് തീരുമാനിക്കാൻ കഴിയില്ല. അപ്പോഴൊക്കെയാണ് നമ്മൾ ആരെ ആശ്രയിക്കേണ്ടത്? ഭഗവാനെ ആശ്രയിക്കേണ്ടത് അല്ലെ. ഭഗവാനെ, എനിക്ക് നല്ല തീരുമാനം എടുക്കാൻ സാധിക്കണേ, അല്ലെ ഞാൻ ചെയ്യേണ്ടത് എന്താണെന്ന് എനിക്ക് തോന്നിക്കണേ എന്ന് പറഞ്ഞ് നമ്മള് ആത്മാർത്ഥമായിട്ട് ഭഗവാനോട് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നല്ല തീരുമാനം തന്നെ എടുക്കാൻ സാധിക്കും. അപ്പൊ നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ആരെ ഓർക്കണം? ഭഗവാനെ ഓർക്കണം അല്ലെ. അപ്പൊ പിന്നെ എന്താണ്? ആ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് വരും ചെയ്യും. അവിടെ ധർമ്മം പാലിക്കപ്പെടും. അതുപോലെ എന്താണ്? ശരിയായ തീരുമാനങ്ങൾ എടുക്കും. അതാണ്. അപ്പൊ ഈ ഭഗവത്ഗീത പഠിക്കുന്നവരായതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും എന്ത് കാര്യം ചെയ്യുമ്പോൾ നമ്മൾ ആരെ ഓർക്കണം? ഭഗവാനെ ഓർക്കണം അല്ലെ. ഭഗവാനെ, കൃഷ്ണ, എന്താണ് നല്ലതെന്ന് എനിക്ക് അറിയില്ല അല്ലെ. അപ്പം എന്താണോ ഞാൻ ചെയ്യേണ്ടത്, എന്താണോ ഞാൻ ചെയ്താൽ നല്ലതായിട്ട് ഭവിക്കുന്നത്, അതെനിക്ക് തോന്നിക്കണമേ എന്ന് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുക. അങ്ങനെ നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന സമയത്ത് എന്താണ്? നമുക്ക് ശരിയായ തീരുമാനം എടുക്കാൻ ആര് നമ്മളെ സഹായിക്കും? ഭഗവാൻ സഹായിക്കും. അത് ഉറപ്പ് തന്നെയാണ്. അപ്പൊ നോക്കുക, അപ്പൊ ഈ 5 കാര്യങ്ങളാണ് അർജുനന് വിഷാദം ഉണ്ടാക്കിയത്. ഏതൊക്കെ ഒന്നുകൂടി പറയൂ? ഒന്ന് ഞാൻ മാതാജി പറയാൻ ശ്രദ്ധിച്ചോളൂ. മൃദുല ഹൃദയത്വം. രണ്ടാമത്തേതാണ് ഭൗതിക സുഖാനുഭവങ്ങൾ. മൂന്നാമത്തേതാണ് പാപം. എന്ന് പറഞ്ഞാല് തെറ്റ് ചെയ്താൽ അനുഭവിക്കും പാപം. പിന്നെ നാലാമത്തേതാണ് എന്ത്? കുടുംബ പാരമ്പര്യം നശിപ്പിക്കപ്പെടും.
സ്ത്രീകളെയും കുട്ടികളെയും ഒന്നും വേണ്ടത്ര സംരക്ഷിച്ചിട്ടില്ലെങ്കിൽ അവരൊക്കെ ദുഷിക്കപ്പെടും അല്ലെ. പിന്നെ എന്താണ്, അങ്ങനെ ആവശ്യമില്ലാത്ത കുട്ടികളിലെ ആർക്കും വേണ്ടാത്ത കുട്ടികളൊക്കെ ഉണ്ടാവില്ല, കുട്ടികളെയൊന്നും വേണ്ട രീതിയിൽ നയിക്കാനൊന്നും ആരും ഉണ്ടാവില്ല. അങ്ങനെ സമൂഹം തന്നെ എന്തായിട്ട് മാറും, ചീത്തയായിട്ട് മാറും. പിന്നെ എന്താണ്, തീരുമാനം എടുക്കാനാവാത്ത അവസ്ഥയിലാണ് ഇപ്പൊ ആരുള്ളത്, അർജുനുള്ളത് അല്ലെ. ഈ യുദ്ധകാലത്തിന്റെ നടുവിൽ വന്നു നിന്നു ഇരു സൈന്യങ്ങളെയും നോക്കിയപ്പോ എതിർപക്ഷത്തുള്ളത് ആരൊക്കെയാണ്? ഭീഷ്മ പിതാമഹൻ, ദ്രോണാചാര്യര്, കൃപാചാര്യര്, മറ്റു ബന്ധുക്കള്, അമ്മാവന്മാര് അല്ലെ, അളിയന്മാര്, സഹോദരങ്ങള്, സുഹൃത്തുക്കള് ഒക്കെയാണുള്ളത്. അപ്പൊ ഇവരൊക്കെയാണല്ലോ കൊല്ലേണ്ടത് എന്ന് തോന്നിയപ്പോ തന്നെ അർജുനൻ ആകെ ക്ഷീണായി. അപ്പൊ അതിൽ അർജുനൻ വിചാരിക്കാൻ ഞാൻ ഈ യുദ്ധം ചെയ്യുന്നില്ല. പിന്നെ അവസാനമാണ് ഭഗവാനോട് എന്ത് പറയുന്നത്? ഭഗവാനെ, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് തോന്നിക്കണേ അല്ലെ. അപ്പൊ അങ്ങനെ നമ്മൾ ഭഗവാനോട് ശരണാഗതി പ്രാപിച്ചാൽ, എന്താ ശരണാഗതി പ്രാപിക്കാനാ? നമ്മൾ പൂർണ്ണമായിട്ട് ഭഗവാന് കീഴടങ്ങാം അല്ലെ. ഭഗവാൻ മാത്രമേ എനിക്ക് ആശ്രയമുള്ളൂ, എനിക്ക് ഒരേ ഒരാളെ എനിക്ക് ആശ്രയിക്കാനുള്ളൂ, അതാരാണ്? ഭഗവാനാണ് അല്ലെ. എല്ലാവരെയും സംരക്ഷിക്കുന്ന പരിപൂർണമായിട്ടുള്ള ആളും അത് മാത്രമാണ്, ആ ഭഗവാൻ മാത്രമാണ്. അപ്പൊ ഭഗവാനോട് എന്ത് ചെയ്യാ? കരുണയോടുകൂടി അല്ലെ, ഭക്തിയോടുകൂടി നമ്മൾ ഭഗവാനോട് യാചിക്കുക, അല്ലെങ്കിൽ ഭഗവാനോട് അപേക്ഷിക്കുക. എന്ത്? കരുണാമയനായ ഭഗവാനെ അല്ലെ, കരുണാമയനായ ഭഗവാനെ എന്ത് ചെയ്യണം? എന്താണോ നല്ല തീരുമാനം, എന്താണ് എന്റെ ജീവിതത്തില് നല്ലതായിട്ട് വരേണ്ടത്, അങ്ങനെയുള്ള തീരുമാനം എടുക്കാൻ സാധിക്കണേ എന്ന് പ്രാർത്ഥിക്കാം. അപ്പൊ എന്താണ്, നമുക്ക് നല്ല തീരുമാനം എടുക്കാൻ സാധിക്കും. പിന്നെ നമ്മൾ പഠിച്ചു, ഈ യുദ്ധത്തിൽ ആരാ വിജയിച്ചത്? പാണ്ഡവര്. അപ്പൊ അപ്പൊ നമുക്കറിയാം, വിജയിക്കുന്നവര് വെറുതെ കണ്ട് പെട്ടെന്ന് വിജയിക്കുവോ? ഇല്ല. വിജയിക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമാണ്. അപ്പൊ നമ്മള് ക്ലാസ്സിൽ പരീക്ഷ നടന്നു അല്ലെ. അപ്പൊ പരീക്ഷ നടന്ന് നമുക്ക് നല്ല മാർക്ക് കിട്ടി, നമ്മളെ ഏറ്റവും ടോപ്പ് എന്നൊക്കെ പറയണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് സാധിക്കുമോ? ഇല്ല. അതിന് കുറെ ദിവസങ്ങൾക്ക് മുമ്പ് എന്ത് ചെയ്യണം? കഠിനാധ്വാനം ചെയ്യണം അല്ലെ. അവർക്ക് എന്തുണ്ടാവുള്ളൂ? ഗുണം ഉണ്ടാവുള്ളൂ. വെറുതെ ഇങ്ങനെ വായിക്കൂല, അവിടെ നോക്കൂല, വെറുതെ അധ്യാപകര് പറയുന്നത് ശ്രദ്ധിക്കൂല, സ്കൂളിൽ കൃത്യമായിട്ട് പോവൂല, അങ്ങനെയുള്ള കുട്ടിക്ക് ഫുള്ള് മാർക്ക് കിട്ടണമെന്ന് പറഞ്ഞാൽ ശരിയാവോ? അല്ലെ. പ്രയാസാണ് അല്ലെ. പിന്നെ ചില കുട്ടികൾ അങ്ങനെയൊക്കെ ആണെങ്കിലും പരീക്ഷയുടെ തലേസൊക്കെ ഇരുന്ന് നല്ലോണം പഠിക്കും. അങ്ങനെയുള്ളവർക്ക് വിജയം നേടാൻ പറ്റും അല്ലെ. എന്തായാലും പരീക്ഷയ്ക്ക് നന്നായിട്ട് മനസ്സിലാക്കി പഠിച്ച് കഠിനാധ്വാനം ചെയ്യാത്ത കുട്ടികൾക്കൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ല? വിജയിക്കാൻ സാധിക്കും. അപ്പൊ ഇവിടെ ആരാ വിജയിച്ചത്? അർജുനൻ വിജയിച്ചു. അതിനുള്ള കാരണങ്ങളാണ് പറയുന്നത്. നമ്മൾ ഈ ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ പഠിക്കുന്നത് ധർമ്മക്ഷേത്രയെ. എന്താ ധർമ്മക്ഷേത്രാണ് ഇത്? കുരുക്ഷേത്രം അല്ലെ. ആ ധർമ്മക്ഷേത്രമായ യുദ്ധത്തിൽ എന്ത് മാത്രമേ ജയിക്കുള്ളൂ? ധർമ്മം. അത് ആരുടെ പക്ഷത്തുണ്ട്? അർജുനന്റെ. അപ്പൊ അർജുനന് ജയിക്കാനുള്ള ഏറ്റവും പ്രധാന കാരണങ്ങളിൽ ഒന്നാണിത് ധർമ്മക്ഷേത്രം. പിന്നെ രണ്ടാമത്തിലാണ് ദിവ്യമായ രഥം അല്ലെ. അർജുനൻ ഈ യുദ്ധത്തിൽ ഉപയോഗിച്ചത് അഗ്നിദേവൻ നൽകിയിട്ടുള്ള ദിവ്യമായ രഥമാണ് അല്ലെ. അഗ്നിദേവൻ നൽകിയിട്ടുള്ള ദിവ്യമായ രഥത്തിലാണ് യുദ്ധം ചെയ്യുന്നത്. അർജുനൻ യുദ്ധം ചെയ്യും. അത് അർജുനന്റെ വിജയത്തിന് കാരണമായി. പിന്നെ എന്താ പറഞ്ഞത്? പിന്നെന്താ പറഞ്ഞത്? കപിധ്വജൻ. എന്താ കപിധ്വജ എന്ന് പറഞ്ഞാല്? നമ്മൾ പഠിച്ചിട്ടുണ്ട്, രാമരാവണ യുദ്ധം നടന്നപ്പം അല്ലെ, രാമരാവണ യുദ്ധം നടന്നപ്പോ രാമനെ ഏറ്റവും കൂടുതൽ സഹായിച്ച ആളാരായിരുന്നു? ഹനുമാൻ. അതെ, ഹനുമാനാണ് ആരുടെ കൊടിയടയാളം? അർജുനന്റെ കൊടിയടയാളം. അപ്പൊ ഇത് ഇങ്ങനെ പറയാറുണ്ട്. അതായത് യുദ്ധം നടക്കുന്ന സമയത്ത് ഈ യുദ്ധം നടക്കുന്ന സമയത്ത് വിഷ്ണു മൈക്ക് മ്യൂട്ടാക്കും, മൈക്ക് ഓഫ് ആക്കും. യുദ്ധം നടക്കുന്ന സമയത്ത് ഈ ഹനുമാൻ എന്ത് ചെയ്യും? ആ കൊടിയിൽ നിന്ന് ചിലപ്പോ അലറുത്ര. ആ അലറുന്ന ശബ്ദം കേട്ടിട്ട് എന്ത് ചെയ്യും? കൗരവ പക്ഷത്തുള്ള പല ആളുകളും മരിച്ചു വീഴുന്നു. അത്രയും ശക്തമായ അലർച്ചയാണ് അലറുക, ഹനുമാൻ അലറ. അപ്പൊ ആ ഹനുമാന്റെ സഹായം ആർക്ക് കിട്ടിയിട്ടുണ്ട്? പിന്നെ ശംഖനാദം. അപ്പൊ നമ്മൾ പഠിച്ചു, അർജുനന്റെ ശംഖ ഏതായിരുന്നു?
ദേവദത്തം. ഭഗവാന്റെ ശബ്ദമായിരുന്നു പാഞ്ചജന്യം അല്ലെ? ആ ശംഖിന്റെ ഒക്കെ ശബ്ദം കേട്ടപ്പോ തന്നെ എന്തായേ? കൗരവർക്ക് ആകെ ഒരു അസ്വസ്ഥതയായി. പക്ഷെ ഒരിക്കലും കൗരവപക്ഷത്തുള്ളവരുടെ ഒരു ശംഖും ആരെ വിഷമിപ്പിച്ചിട്ടില്ല, ആരെ പ്രയാസപ്പെടുത്തിയിട്ടില്ല, പാണ്ഡവരെ പ്രയാസപ്പെടുത്തിയിട്ടില്ല. പക്ഷെ ഈ കൃഷ്ണനും ഭീമനും അർജുനനും ഒക്കെ ശംഖൂതിയപ്പം എന്താണ് അതൊക്കെ അല്ലെ കൗരവരുടെ പിളർക്കുന്നതായിരുന്നു. ഹൃദയം പിളർക്കുക എന്നതാ സന്തോഷമുള്ള കാര്യം കേൾക്കുമ്പോഴാണ് നമുക്ക് ഹൃദയം പിളർക്കുക. എങ്ങനെയുള്ള കാര്യം കേൾക്കുമ്പോഴാണ് പിളർന്നു പോവുക? വിഷമമുള്ള കാര്യം കേൾക്കുമ്പോ അതാണ്. പിന്നെ ഗാന്ധീവം ആര് നൽകിയതാണ്? അർജുനന് ഗാന്ധീവം നൽകിയത് ആരാണ്? വരുണദേവനാണ്. ഹരേ കൃഷ്ണ. കഴിയാറായിട്ടോ? ശ്രദ്ധിക്കാം. അപ്പൊ ശ്രദ്ധിക്കുക. ജിഷ്ണു ഹരേ കൃഷ്ണ. നിങ്ങൾ മൈക്ക് ഓണാക്കി വെച്ചാൽ നമ്മൾ പറയുമ്പോൾ വ്യക്തമാവില്ല, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പൊ ഓണാക്കുന്നവർ ശ്രദ്ധിക്കുക, അപ്പൊ തന്നെ ഓഫാക്കുക. പറയൽ കഴിഞ്ഞല്ലേ എന്തെങ്കിലും കാര്യങ്ങൾ കഴിഞ്ഞാൽ അപ്പൊ ഓഫാക്കാം. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കൂ. ശംഖനാഥം നമ്മൾ പഠിച്ചു. ഗാന്ധീവം ആരാ നൽകിയത് അർജുനന്? വരുണദേവൻ ഏതിന്റെ ദേവനാണ്? സമുദ്രത്തിന്റെ ദേവനാണ്. സമുദ്രങ്ങൾക്കൊക്കെ നിർദ്ദേശം കൊടുക്കുന്നത്, സമുദ്രങ്ങളെയൊക്കെ നിയന്ത്രിക്കുന്നത് ആരാണ്? വരുണനാണ്. ആ വരുണദേവനിൽ നിന്നാണ് ഗാന്ധീവം ആർക്ക് കിട്ടുന്നത്? അർജുനന് കിട്ടിയത്. പിന്നെ തെക്ത ജീവിത അല്ലെ, ഭഗവാൻ എല്ലാം ത്യജിച്ചുകൊണ്ട് അല്ലെ, അർജുനൻ എല്ലാം ആർക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്? ഭഗവാന് വേണ്ടിയാണ് ചെയ്യുന്നത് അല്ലെ. ഒന്നും അർജുനന്റെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയോ ഭൗതിക ആഗ്രഹങ്ങൾക്ക് വേണ്ടിയോ ഒന്നുമല്ല ഒരു കാര്യം ആര് ചെയ്യുന്നത്? അർജുനൻ ചെയ്തത് ഒക്കെ ആർക്ക് വേണ്ടിയാണ്? ഭഗവാന് വേണ്ടി. നല്ലൊരു ഭക്തനാണ്, പരിശുദ്ധ ഭക്തനായിരുന്നു ആര്? അർജുനൻ. അതുകൊണ്ട് വിജയിച്ചു. പിന്നെ അന്നൊരു ഏകാദശി ദിവസമായിരുന്നു, മോക്ഷദാ ഏകാദശി. എന്താണ് ആ മോക്ഷദാ ഏകാദശി ദിവസമാണ് യുദ്ധം നടക്കുന്നത്, ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് വിജയിക്കാനുള്ള സാധ്യത ആർക്കുണ്ടായി? പാണ്ഡവർക്കുണ്ടായി. പിന്നെ ഭാഗ്യലക്ഷ്മി. എന്താ ഭാഗ്യലക്ഷ്മി പറഞ്ഞാല്? ഭാഗ്യദേവത. അപ്പൊ നമ്മൾ പഠിച്ചു ഭഗവാൻ അല്ലെ, ഋഷികേശൻ. ഭഗവാൻ ആരുടെ ഭാഗത്തുള്ളത്? പാണ്ഡവരുടെ പക്ഷത്തുള്ളത്. ഭഗവാനാണ് എന്ത് ചെയ്യുന്നത്? പാർത്ഥസാരഥി. ഭഗവാനാണ് എന്ത് ചെയ്യുന്നത്? പറയൂ. പാർത്ഥസാരഥി ആരാണ്? ശ്രീകൃഷ്ണനാണ് ആർക്ക് തേര് തെളിച്ചു കൊടുക്കുന്നത്? അർജുനന് തേര് തെളിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ തേരിൽ വിജയിക്കാൻ ആർക്ക്? ഹരേ കൃഷ്ണ സാധിച്ചു? അർജുനന്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്താം. 3 തവണ നാമം ചൊല്ലി നിർത്താം. ഹരേ കൃഷ്ണ കേട്ടാ. ഹരേ കൃഷ്ണ. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായത് ഒറ്റ പ്രാവശ്യം പറയാട്ടാ. ധർമ്മക്ഷേത്രം, ദിവ്യമായ രഥം, കപിധ്വജ, ശംഖനാദം, ഗാന്ധീവം, ത്യക്തജീവിത, മോക്ഷദ ഏകാദശി, ഭാഗ്യലക്ഷ്മി, ഋഷികേശൻ. ഇതൊക്കെയായിരുന്നു യുദ്ധത്തിൽ വിജയിക്കാനുള്ള കാരണങ്ങള്. മനസ്സിലായോ? ഒരാൾ വായിക്കുന്നോ? ഒരാൾ വായിക്കുക വേഗം. ക്ഷേത്രം, ദിവ്യമായ രഥം, കപിധ്വജൻ, ശംഖനാദം, ഗാന്ധീവം, ത്യക്തജീവിത, മോക്ഷദ ഏകാദശി, ഭാഗ്യലക്ഷ്മി, ഋഷികേശൻ. അപ്പൊ അത്രയും ശ്രദ്ധിക്കാം. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കാം. അപ്പം ബാക്കി നമുക്ക് നാളെ പറയാം. ശ്രദ്ധിക്കാം. അപ്പൊ നമുക്ക് 3 തവണ നാമം ചൊല്ലിക്കൊണ്ട് ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്താം. ഹരേ കൃഷ്ണ. നാളെ 5:45 വരാട്ടോ എല്ലാവരും കേട്ടാ. ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് 3 തവണ നാമം ചൊല്ലിക്കൊണ്ട് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ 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 ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നന്നായിട്ട് പഠിക്കാനൊക്കെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഹരേ.
നാളെ 5:45 തന്നെ വരും കേട്ടോ മക്കളെ എല്ലാരും. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. മുർത്തുനി